ചർച്ചയ്ക്ക് പഠിപ്പിച്ചിരിക്കുന്നത് അദ്ദേഹത്തിന്റെ വളരെ പ്രസിദ്ധമാണ്. ഓരോ ദിവസം ഒരു തിരിച്ചറിവ്. അതുകൊണ്ട് ഇത് ഒരു തിരിച്ചറിവാണ്. അപ്പോൾ അദ്ദേഹത്തിന് എവിടെയെങ്കിലും അത് വാക്കിലോ പദപ്രയോഗത്തിലോ ആശയത്തിലോ അവസരത്തിലോ പിഴവുണ്ടായി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. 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 ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രഥാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മൾ ഇന്ന് അധ്യായം 2 ഗീതാ വിഷയ സംഗ്രഹം, 2ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാണെന്ന്. ഗീതാ വിഷയ സംഗ്രഹം, അദ്ദേഹത്തിന്റെ പേര് ഗീതാ വിഷയ സംഗ്രഹം. ആ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഗീതാ വിഷയത്തിന്റെ ഒരു സംഗ്രഹമാണ് ആ അധ്യായത്തിൽ പറയുന്നത്. ഇപ്പൊ നമ്മൾ ഇന്നലെ പറഞ്ഞു, ഭഗവത്ഗീത എന്ന് പറയുന്നത് 18 അധ്യായങ്ങളുള്ള 700 ശ്ലോകങ്ങളുള്ള ഒരു ഗ്രന്ഥമാണ് നമ്മൾ പറഞ്ഞു അല്ലെ. അപ്പൊ അതില് 1 മുതൽ 6 വരെയുള്ള അധ്യായം എന്തിനെ കുറിച്ചാണ് പറഞ്ഞത്? ഓർമ്മയുണ്ടോ? 1 മുതൽ 6 വരെയുള്ള അധ്യായം എന്തിനെ കുറിച്ചാണ് പറയുന്നത്? കർമ്മയോഗം അല്ലെ. കർമ്മയോഗം. 7 മുതൽ 12 വരെ ഭക്തിയോഗം, 13 മുതൽ 18 വരെ ജ്ഞാനയോഗം. അപ്പൊ ഈ അധ്യായത്തില്, 2ാമത്തെ അധ്യായത്തില് ഭഗവാൻ അർജുനന് ഭക്തിയോഗത്തെ കുറിച്ചും കർമ്മയോഗത്തെ കുറിച്ചും ജ്ഞാനയോഗത്തെ കുറിച്ചും ഒക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഈ അധ്യായത്തിന് ശ്രീല പ്രഭുപാദർ ഗീതാ വിഷയ സംഗ്രഹം എന്നുകൂടി പറയുന്നത്. കാരണം ഭക്തിയോഗം പറയുന്നുണ്ട്, ജ്ഞാനയോഗം പറയുന്നുണ്ട്, കർമ്മയോഗം പറയുന്നുണ്ട്. ആത്മാവിനെ കുറിച്ചും ശരീരത്തിനെ കുറിച്ചും ഒക്കെ ഉള്ള ജ്ഞാനം കൊടുക്കുന്നു. ഭക്തിയോടെ കർമ്മം ചെയ്യുന്നതിനെ കുറിച്ച് പറയുന്നു. കർമ്മയോഗം, കർമ്മം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്നതിനെ കുറിച്ചും പറയുന്നുണ്ട്. അതുകൊണ്ട് ഈ അധ്യായത്തിന് നമുക്ക് ഗീതാ വിഷയ സംഗ്രഹം അല്ലെങ്കിൽ സാഖ്യയോഗം എന്നും കൂടി ഈ അധ്യായത്തിന് പറയാം. ഗീതാ വിഷയ സംഗ്രഹം, അങ്ങനെയാണ് 2ാമത്തെ അധ്യായത്തിന് ശ്രീല പ്രഭുപാദർ പറഞ്ഞിരിക്കുന്നത്. അപ്പോ നമ്മൾ ഇന്നലത്തെ അധ്യായത്തിൽ നമ്മൾ എന്തൊക്കെയാ പഠിച്ചത് അതൊന്ന് ഓർത്തിട്ട് നമുക്ക് അടുത്ത 2ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാം. എന്തൊക്കെയാ ഇന്നലെ പറഞ്ഞത്? മെയിനായിട്ട് അർജുനന്റെ വിഷാദം അല്ലെ. അർജുനന്റെ വിഷാദം നമ്മൾ കണ്ടു. അർജുനൻ യുദ്ധം ചെയ്യാനായിട്ട് താല്പര്യമില്ലാതെ അർജുനൻ ഭഗവാനോട് പറയുന്ന 5 കാരണങ്ങൾ നമ്മൾ കണ്ടു യുദ്ധം ചെയ്യാതിരിക്കാനായിട്ട്. എന്തൊക്കെയാണ് നമ്മൾ കണ്ടത്? യുദ്ധം ചെയ്യാതിരിക്കാൻ അർജുനൻ പറയുന്ന കാര്യങ്ങൾ ഏതൊക്കെയായിരുന്നു? ഒന്ന് പറഞ്ഞു. ഒന്ന് അർജുനന്റെ മൃദുല ഹൃദയത്വം കണ്ടു, അതായത് എല്ലാവരെയും വധിക്കേണ്ടി വരുമല്ലോ എന്നുള്ള അർജുനന്റെ ഒരു പ്രയാസം. 2ാമത്തത് ഭൗതിക സുഖാനുഭവങ്ങൾ പറഞ്ഞു. 3ാമത്തത് ചോദിച്ചു. 4ാമത്തത് കുടുംബ പാരമ്പര്യത്തെ അല്ലെ. 5ാമത്തത് ഒരവസ്ഥ. ഇതൊക്കെയാണ് പറഞ്ഞത്. അപ്പൊ നമ്മൾ ഇന്നലെ പറഞ്ഞു ഈ കാര്യങ്ങൾക്കെല്ലാം ഭഗവാൻ ഇന്ന് 2ാമത്തെ അധ്യായത്തില് ഓരോന്നിനും അർജുനന് ഭഗവാൻ പറഞ്ഞു തിരുത്തി കൊടുക്കാണ്. ഇത് ഇങ്ങനെ എങ്ങനെയെന്നുള്ളത് പറഞ്ഞു കൊടുക്കുന്നതാണ് 2ാമത്തെ അധ്യായം നമ്മൾ കണ്ടു. അപ്പോ പിന്നെ നമ്മൾ പറഞ്ഞു ലാസ്റ്റ് അർജുനൻ യുദ്ധം ചെയ്യാൻ താല്പര്യം ഇല്ലാതെ, കാരണം 2 സൈന്യത്തിന്റെ സെന്ററിൽ കൊണ്ട് രഥം നിർത്താൻ ഭഗവാനോട് അർജുനൻ ആവശ്യപ്പെട്ടു. അർജുനൻ പറഞ്ഞ പ്രകാരം ഭഗവാൻ രഥം നിർത്തിയപ്പോ ആ എതിർ സൈന്യത്തിൽ വന്നിരിക്കുന്നവരെ കണ്ട് പകച്ച് അർജുനൻ യുദ്ധം ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെ വെച്ച് രഥത്തിൽ ഇരിപ്പായി എന്നാണ് നമ്മള് 1ാമത്തെ അധ്യായം അവസാനിപ്പിച്ചത് അല്ലെ. 1ാമത്തെ അധ്യായം അങ്ങനെയാണ് അവസാനിക്കുന്നത്.
അപ്പോ രണ്ടാമത്തെ അധ്യായത്തില് തുടങ്ങുന്നത് ശ്ലോകം തുടങ്ങുന്നത് ഭഗവാന്റെ. അപ്പൊ നമ്മൾ ശ്രദ്ധിച്ചറിയാം, ഒന്നാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞ എന്തെങ്കിലും ശ്ലോകം പറഞ്ഞിരുന്നു നമ്മൾ ഇന്നലെ? ഭഗവാൻ പറഞ്ഞതായിട്ട് എന്തെങ്കിലും പറഞ്ഞോ? ഇല്ല അല്ലെ? ഇന്നലത്തെ അധ്യായത്തിൽ സഞ്ജയം പറഞ്ഞതായിട്ട് പറഞ്ഞു ധൃതരാഷ്ട്ര ശ്ലോകം ഉണ്ടായിരുന്നു, പിന്നെ അതേപോലെ തന്നെ അർജുനൻ പറഞ്ഞതൊക്കെ പറഞ്ഞു അല്ലെ. പക്ഷെ ഭഗവാൻ പറഞ്ഞതായിട്ട് നമ്മൾ ഇന്നലെ ഒരു ശ്ലോകം പറഞ്ഞില്ല. അപ്പൊ ഇന്നാണ് ഭഗവാൻ തുടങ്ങുന്നത്. രണ്ടാമത്തെ അധ്യായത്തില് ഭഗവാൻ തുടങ്ങാണ്. അപ്പൊ ഈ രണ്ടാമത്തെ അധ്യായത്തിലൂടെയാണ് എന്ത് തുടങ്ങുന്നത്? ഗീത ഉപദേശിക്കാനായിട്ട് തുടങ്ങുന്നത്. അപ്പൊ നമുക്ക് രണ്ടാമത്തെ അധ്യായത്തിലേക്ക് കടക്കാം. ഗീത വിഷയ സംഗ്രഹം. അപ്പൊ ഇതില് ശ്ലോകം നമ്മൾ രണ്ടാമത്തെ അധ്യായത്തിൽ വലിയ അധ്യായമാണ്. അപ്പൊ അതില് കുറെ ശ്ലോകങ്ങൾ ഇതിലില്ല. അപ്പൊ ചില ശ്ലോകങ്ങൾ നമുക്ക് അത്യാവശ്യമാണ്. അപ്പൊ അതുകൊണ്ട് അത് കൂടി പറഞ്ഞിട്ട് നമുക്ക് പോകാം. അപ്പൊ ഇവിടെ ഫസ്റ്റ് ഇന്നലെ നമ്മൾ പറഞ്ഞു, അർജുനൻ യുദ്ധം ചെയ്യാൻ താല്പര്യമില്ലാതെ വില്ലും ശരങ്ങളും താഴെ വെച്ച് രഥത്തിൽ ഇരിക്കുന്നു എന്നാണ് പറഞ്ഞത് അല്ലെ. അപ്പോ ഇതില് രണ്ടാമത്തെ ശ്ലോകം നമ്മൾ സ്ലൈഡിൽ കൊടുത്തിട്ടില്ല. അപ്പൊ അത് പക്ഷെ വായിച്ചിട്ട് നമുക്ക് തുടങ്ങാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അപ്പോ രണ്ടാമത്തെ ശ്ലോകം ഭഗവാൻ പറയുന്ന ശ്ലോകാണ്. ശ്രീ ഭഗവാനുവാച കുതസ്വാകശ്മലമിതം വിഷമേ സമുപസ്ഥിതം അനാര്യജുഷ്ടമസോർഗ്യ അകീർത്തികരമർജുന. അപ്പോൾ അർജുനനോട് ഭഗവാൻ ചോദിക്കുകയാണ്. എന്താണ് ചോദിക്കുന്നത്? അർജുന, നിനക്ക് എവിടെ നിന്നാണ് ഈ മാലിന്യം വന്നു പെട്ടത്? ജീവിതത്തിന്റെ മൂല്യം എന്തെന്ന് അറിയുന്ന ഒരാൾക്ക് ഇതൊട്ടും യോജിച്ചതല്ല. ഉപരിലോകങ്ങളിലേക്കല്ല, അകീർത്തിയിലേക്കാണ് നിന്നെ അത് നയിക്കുന്നത്. അപ്പൊ അർജുനൻ യുദ്ധം ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് വില്ലും ശരങ്ങളും താഴെ വെച്ച് രഥത്തിൽ ഇരിക്കുകയാണ്. അപ്പൊ ഭഗവാൻ അർജുനനോട് ചോദിക്കുകയാണ്, നിനക്ക് എവിടെ നിന്നാണ് ഈ മാലിന്യം വന്നു പെട്ടത്? കാരണം എന്താണ് പറഞ്ഞത്? ജീവിതത്തിന്റെ മൂല്യം എന്തെന്ന് അറിയുന്ന ഒരു വ്യക്തിക്ക് ഒട്ടും യോജിച്ചതല്ല തന്റെ കർമ്മത്തിൽ നിന്ന് മാറി നിൽക്കുക. ഇത് നിന്നെ എന്തിലേക്കല്ല, ഉപരിലോകങ്ങളിലേക്കല്ല കൊണ്ടുപോകുക, നിന്റെ കീർത്തി നഷ്ടപ്പെടാണ് ചെയ്യൂടെ. കാരണം എന്തുകൊണ്ടാണ്? അർജുനൻ ഒരു ക്ഷത്രിയനാണ്. ക്ഷത്രിയന്റെ ധർമ്മമാണ് യുദ്ധം ചെയ്യുക എന്നുള്ളത്. അപ്പൊ അർജുനൻ ആ യുദ്ധം ചെയ്യാതെ മാറി നിന്ന അർജുനന്റെ കീർത്തി അവിടെ എന്താ സംഭവിക്കുക? കീർത്തിക്ക് ക്ഷയം സംഭവിക്കുകയാണ് ചെയ്യുന്നതെന്ന് ഭഗവാൻ അർജുനനെ ഓർമ്മപ്പെടുത്താണ്. അപ്പൊ ഭഗവാന്റെ ലക്ഷ്യം ഇവിടെ എന്താണ്? ഭഗവാന്റെ ഉദ്ദേശ്യം ഭൗതിക ശരീരത്തെ കുറിച്ചും ആത്മാവിനെ കുറിച്ചുമുള്ള ഒരു പഠനം നടത്തി തന്റെ മൂലസ്വരൂപത്തെ കുറിച്ച് മനസ്സിലാക്കി ആ ആത്മസാക്ഷാത്കാരത്തിലേക്ക് നയിക്കാൻ ആരെ പ്രേരിപ്പിക്കുക? അർജുനനെ പ്രേരിപ്പിക്കുക എന്നുള്ളതാണ് ഇവിടെ ആരും ലക്ഷ്യമാക്കുന്നത്? ഭഗവാൻ ലക്ഷ്യമാക്കുന്നത്. കാരണം ഭൗതിക ശരീരത്തെ കുറിച്ചും ആത്മാവിനെ കുറിച്ചുമുള്ള ഒരു പഠനം നടത്തി അത് അറിയാണെങ്കിൽ അർജുനൻ അങ്ങനെ പറയില്ല. അപ്പൊ അതുകൊണ്ട് ശരീരത്തെ കുറിച്ചും ആത്മാവിനെ കുറിച്ചുള്ള ഒരു പഠനം നടത്തി തന്റെ മൂലസ്വരൂപത്തെ കുറിച്ച്, തന്റെ ശരിയായ ലക്ഷ്യം എന്താണ് എന്ന് മനസ്സിലാക്കാനായിട്ട്, ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് അതിലേക്ക് നയിക്കുക എന്നുള്ളതാണ് ഇവിടെ ആര് ലക്ഷ്യമിടുന്നത്? ഭഗവാൻ ലക്ഷ്യമിടുന്നത്. അപ്പൊ ഭഗവാൻ ആദ്യം ഇവിടെ ആത്മസാക്ഷാത്കാരത്തെ കുറിച്ചാണ് അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്. ആ ആത്മസാക്ഷാത്കാരം 3 വിധത്തിൽ നമുക്ക് പ്രാപിക്കാനായിട്ട് സാധിക്കും. 3 തരത്തില് ആത്മസാക്ഷാത്കാരം നേടാം. ബ്രഹ്മമായിട്ടും പരമാത്മാവായിട്ടും ഭഗവാനായിട്ടും 3 തരത്തില് ആത്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ ആത്മാവിന് സാക്ഷാത്കാരം നേടിക്കൊടുക്കുക, അതാണ് ഉദ്ദേശിക്കുന്നത്. അത് ബ്രഹ്മത്തിലൂടെ സാധിക്കാം, പരമാത്മാവിലൂടെ സാധിക്കാം, ഭഗവാനിലൂടെ സാധിക്കാം. അപ്പൊ ബ്രഹ്മം എന്ന് പറഞ്ഞാൽ ആത്മാവിന് സാക്ഷാത്കാരം നേടിക്കൊടുക്കുക എന്ന് പറഞ്ഞാല്, അതായത് ഇപ്പൊ നമുക്ക് എന്ത് പറയാം, നമ്മുടെ വീട്ടിലേക്ക് തിരിച്ചു പോകാം. നമ്മളിപ്പോ വേറൊരു സ്ഥലത്ത് ചെന്ന് നിന്നിട്ട് നമ്മൾ അവിടെ നിന്ന് നമ്മളെ വീട്ടിലേക്ക് പെർമനന്റ് ആയിട്ട് പോകാം. അതാണ് ആത്മാവിന് സാക്ഷാത്കാരം നേടാന്ന് പറഞ്ഞത്. അപ്പോ എങ്ങനെയൊക്കെ സാധിക്കാത്? ആ പരമസത്യത്തെ 3 ഭാവത്തിൽ നമുക്ക് സാക്ഷാത്കരിക്കാം. ഒന്ന് ബ്രഹ്മമായിട്ടും പരമാത്മാവായിട്ടും ഭഗവാനായിട്ടും. ഫസ്റ്റത്തെ ബ്രഹ്മൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാന്റെ ആ ശരീരത്തിലെ ജ്യോതിസ്, പ്രകാശം. നമ്മൾ കാണുമ്പോൾ അറിയാം, പിക്ചർ കാണുമ്പോൾ തന്നെ ആ പ്രകാശ രശ്മികളാണ് അവിടെ. അപ്പൊ ബ്രഹ്മൻ എന്ന് പറഞ്ഞാല് ഭഗവാന്റെ ആ ശരീരത്തിലെ പ്രകാശം, വൈകുണ്ഠ ലോകങ്ങളിലെ പ്രകാശം, ബ്രഹ്മജ്യോതിസ്, അതിനെയാണ് എന്ത് പറയുന്നത്? ബ്രഹ്മൻ എന്ന് പറയുന്നത്. അപ്പൊ ബ്രഹ്മം എന്ന് പറഞ്ഞാല് ഭഗവാന്റെ ആ പ്രകാശത്തിൽ ലയിക്കുക. ആ പ്രകാശത്തിൽ ലയിക്കുന്നതിനാണ് ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. അവർക്ക് എവിടേക്ക് പോകാൻ സാധിക്കും? ഭഗവാന്റെ ആ ബ്രഹ്മത്തില്, അതായത് ജ്യോതിയിൽ, പ്രകാശത്തിൽ ലയിക്കാനായിട്ട് സാധിക്കും. അതായത് ഭഗവാൻ ഒരു രൂപമില്ല എന്ന് വിശ്വസിക്കുന്നവരാണ് എന്തിലേക്ക് പോകുന്നത്? ബ്രഹ്മത്തിലേക്ക് ലയിക്കുന്നത്.
അതായത് എന്താ പറയാ, നിരാകാര ബ്രഹ്മത്തിലുള്ളവർ, ഭഗവാൻ ഒരു രൂപമില്ല എന്ന് വിശ്വസിക്കുന്ന ആ ഒരു പ്രകാശമാണ് എന്ന് ചിന്തിക്കുന്നവരാണ് എന്തിലും ലയിക്കുക, ബ്രഹ്മത്തിലേക്ക് സാക്ഷാത്കരിക്കുന്നത്. രണ്ടാമത്തെ സാക്ഷാത്കാരാണ് പരമാത്മാ സാക്ഷാത്കാരം. പരമാത്മാ സാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ ആ ചതുർഭുജധാരിയായിട്ടുള്ള ശംഖ് ചക്ര ഗദാ പത്മത്തോടു കൂടിയ ആ ഭഗവാൻ നാരായണ രൂപത്തില് സാക്ഷാത്കരിക്കുന്നതാണ് എന്ത്, പരമാത്മാ സാക്ഷാത്കാരം. ചതുർഭുജധാരിയായിട്ടുള്ള ആ പരമാത്മാവിനെ നമ്മുടെ എല്ലാവരുടെ ഉള്ളിലും ആരുണ്ട്, ഭഗവാൻ പരമാത്മാവായിട്ടിരിക്കുന്നുണ്ട്. നമ്മുടെ എല്ലാവരുടെ ഉള്ളിലും പരമാത്മാവായിട്ട് ഭഗവാൻ ഇരിക്കുന്നുണ്ട്. ഇന്ന് രാവിലത്തെ ഭാഗവതം ക്ലാസ്സിൽ കയറി ഉണ്ടായിരുന്നു ഇവിടെ ആരെങ്കിലും ഒന്ന്? ഹരേ കൃഷ്ണ. ഇല്ല മാതാജി. ആരും കയറിയിട്ടുണ്ടായിരുന്നില്ല? ഒരു മണിയായി പോയിന്. കേറിയിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ ഇവിടെ ഇന്ന് രാവിലത്തെ ക്ലാസ്സില്? ഇല്ല. അപ്പൊ വെറുതെ ലിങ്ക് ഇട്ടൂടെ? നിങ്ങൾ ആരും കേറിയില്ല അല്ലെ? കേറിയിരുന്നു. അപ്പൊ നമ്മൾ ഇന്ന് പരമാത്മാവിനെ കുറിച്ച് അവിടെ പറഞ്ഞു. പരമാത്മാവിനെ ധ്യാനിക്കേണ്ടത് കൊണ്ട് കേട്ടിരുന്നോ? ഹരേ കൃഷ്ണ. നമ്മള് പരമാത്മാവിനെ ധ്യാനിക്കേണ്ടതിനെ കുറിച്ച്, ഹരേ കൃഷ്ണ, അതായത് നമ്മള് പറഞ്ഞു നമ്മുടെ ഉള്ളില് പരമാത്മാവായിട്ടിരിക്കുന്ന ആ ഭഗവാൻ നാരായണ രൂപത്തില് ചതുർഭുജധാരിയായിട്ടുള്ള ആ പരമാത്മാവിനെ സാക്ഷാത്കരിക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളതാണ്. എങ്ങനെയാണ് ആ പരമാത്മാവിനെ ധ്യാനിക്കേണ്ടതായിരുന്നു ഇന്ന് ഭാഗവതം ക്ലാസ്സിൽ പറഞ്ഞത്. പാദത്തിൽ നിന്ന് തുടങ്ങണം ധ്യാനം എന്നൊക്കെ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു രാവിലത്തെ. അപ്പോൾ നിങ്ങൾ കേറില്ല അല്ലെ? അപ്പൊ നമ്മള് പരമാത്മാ രൂപത്തില് നമ്മൾ എന്ത് ചെയ്യാ, നമ്മുടെ ഉള്ളിലിരിക്കും, നമ്മുടെ എല്ലാവരുടെ ഉള്ളിലും ആരുണ്ട്, പരമാത്മാവായിട്ട് ഭഗവാൻ ഇരിക്കുന്നുണ്ട്. പരമാത്മാ രൂപത്തിൽ നാരായണ രൂപത്തിൽ ചതുർഭുജധാരിയായിട്ട് ശംഖ് ചക്ര ഗദാ പത്മത്തോട് കൂടിയ ആ പരമാത്മാവുണ്ട്. ആ പരമാത്മാവിനെ നമ്മൾ ധ്യാനിക്കുകയാണ്. എങ്ങനെയാണ് ധ്യാനിക്കുന്നത്? അപ്പൊ ഈ ധ്യാനത്തിലൂടെ, അപ്പൊ അതൊന്ന് ക്ലാസ്സിൽ പറഞ്ഞു രാവിലത്തെ, നമ്മൾ പാദത്തിൽ നിന്നായിരിക്കണം ഭഗവാനെ ധ്യാനിക്കാനായിട്ട് തുടങ്ങേണ്ടതെന്നൊക്കെ നമ്മൾ പറഞ്ഞു. എങ്ങനെ ധ്യാനിക്കണം, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ പക്ഷെ എന്തിന്റെ പ്രോബ്ലം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കില്, കുറെ വർഷങ്ങൾ, കുറെ ജന്മങ്ങൾ നമുക്ക് എടുക്കാം എന്ത്, ഈ ധ്യാനത്തിലൂടെ സാക്ഷാത്കാരം നേടാനായിട്ട്. പരമാത്മാ രൂപത്തില് ഭഗവാനെ സാക്ഷാത്കരിക്കാനായിട്ട് കുറെ വർഷങ്ങൾ, ചിലപ്പോ ജന്മങ്ങൾ തന്നെ നമുക്ക് എടുക്കാം. അതാണ് രണ്ടാമത്തെ സാക്ഷാത്കാരം. ധ്യാനത്തിലൂടെ, തപസ്സിലൂടെ നമ്മൾ സാക്ഷാത്കാരം നേടുന്നത്. യോഗികളും ഇവരൊക്കെ ചെയ്യുന്നത് അങ്ങനെ തപസ് ചെയ്തുകൊണ്ട് ധ്യാനത്തിലൂടെ ഒക്കെ ആ പരമാത്മാവിനെ അങ്ങനെ സാക്ഷാത്കാരം നേടാൻ സാധിക്കുന്നത്. അപ്പൊ വൈകുണ്ഠ ലോകങ്ങളിലേക്ക് പോകാനായിട്ട് നമുക്ക് സാധിക്കും. ഇനി മൂന്നാമത്തെ സാക്ഷാത്കാരാണ് എന്ത്, ഭഗവത് സാക്ഷാത്കാരം. സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള സാക്ഷാൽ ഭഗവാൻ ശ്രീകൃഷ്ണനെ സാക്ഷാത്കരിക്കുന്നതാണ് എന്ത്, ഭഗവത് സാക്ഷാത്കാരം. ഇത് താരതമ്യേന എളുപ്പമാണെന്നാ പറയുന്നത്. കാരണം കലിയുഗത്തില് ഭക്തിയുടെ സേവനത്തിലൂടെ നമുക്ക് എന്ത് സാധിക്കും, ഭഗവത് സാക്ഷാത്കാരം ചെയ്യാനായിട്ട് സാധിക്കും. എന്ത് ചെയ്യണം, ഭക്തിയുടെ ഭഗവാന് നേരെ സേവനം ചെയ്തുകൊണ്ട് നമുക്ക് ഭഗവത് സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കും. അപ്പൊ ബ്രഹ്മമായിട്ട് 3 തരത്തില് നമുക്ക് സാക്ഷാത്കാരം നേടാം. ഒന്ന് ആത്മാവിന് സാക്ഷാത്കാരം നേടാം, ആത്മാവിന് അതിന്റെ മൂലസ്വരൂപത്തിലേക്ക് എത്താനായിട്ട് സാധിക്കുക, അതാണ് സാക്ഷാത്കാരം. അപ്പൊ ബ്രഹ്മമായിട്ടും പരമാത്മാവായിട്ടും ഭഗവാനായിട്ടും 3 തരത്തിലും നമുക്ക് സാക്ഷാത്കാരം നേടാൻ സാധിക്കും. ചിലവര് ബ്രഹ്മത്തിലായിരിക്കും, അതായത് നമ്മുടെ ഓരോരുത്തരുടെയും യോഗ്യതയ്ക്കനുസരിച്ച്, അല്ലെങ്കിൽ നമുക്ക് അതിനോടുള്ള ഒരു ക്ഷമ അല്ലെങ്കിൽ നമ്മുടെ ഒരു ആഗ്രഹം, അതിനനുസരിച്ചാണ് നമുക്ക് ഏത് കിട്ടുന്നത്, ഓരോ സാക്ഷാത്കാരം നേടാൻ സാധിക്കുന്നത്. നമ്മുടെ യോഗ്യതയ്ക്ക് അനുസരിച്ച് നമ്മൾ എത്രത്തോളം ക്ഷമയോടുകൂടി നമ്മൾ ചെയ്യുന്നുണ്ടോ അതനുസരിച്ചാണ് നമുക്ക് സാക്ഷാത്കാരം നേടാൻ സാധിക്കുന്നത്. ബ്രഹ്മമായിട്ട് സാക്ഷാത്കരിക്കാം, പരമാത്മാവായിട്ട് സാക്ഷാത്കരിക്കാം, ഭഗവാനായിട്ട് സാക്ഷാത്കരിക്കാം. ഒന്നുകൂടി നമുക്കിത് ഇത്തിരി മനസ്സിലാവുന്ന രീതിയിൽ നമുക്കൊരു ഉദാഹരണം പറയാം. അതായത് ഇപ്പൊ നമ്മള് ഉദാഹരണം സൂര്യനെ വെച്ച് പറയുകയാണെങ്കിൽ നമുക്കറിയാം, ബ്രഹ്മസാക്ഷാത്കാരം സൂര്യന്റെ പ്രകാശമായിട്ട് താരതമ്യം ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ പ്രപഞ്ചത്തില് സൂര്യന്റെ വെളിച്ചം കാണുന്നുണ്ട്. നമുക്ക് അപ്പൊ സൂര്യൻ എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് എന്താണ്, ആ കാണുന്ന ആ പ്രകാശം, അത് മാത്രമാണ് സൂര്യൻ. ഒന്നും കൂടി നമുക്ക് മനസ്സിലാക്കാനായിട്ട് നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ എന്താ സാധിക്കും, സൂര്യന്റെ ആ ഗോളം നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ രണ്ടാമത്തെ പരമാത്മാവായിട്ട്. പിന്നെ നമ്മൾ ക്ഷമയോട് കൂടി കാത്തിരുന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സൂര്യൻ എന്ന് പറഞ്ഞൊരു ഗ്രഹം ഉണ്ടെന്നും സൂര്യൻ ഒരു ദേവനാണെന്നും സൂര്യദേവന്റെ നമുക്ക്
സേവനം ചെയ്യാൻ സാധിക്കും എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അങ്ങനെ 3 തരത്തിൽ നമുക്ക് ആ സൂര്യനെ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അതാണ് ബ്രഹ്മം, പരമാത്മ, ഭഗവാൻ എന്ന് പറയുന്നത്. സൂര്യനെ വെച്ചിട്ട് നമുക്ക് പറയാം. കാരണം സൂര്യപ്രകാശം കാണുമ്പോൾ നമുക്ക് അറിയുന്നില്ല സൂര്യൻ എന്ന് പറഞ്ഞൊരു ദേവനുണ്ട്, ആ ദേവനിലൂടെയാണ് നമുക്ക് ഇതൊക്കെ കിട്ടുന്നത് എന്നൊന്നും നമുക്ക് മനസ്സിലാകുന്നില്ല. കുറച്ചും കൂടി മുന്നിലേക്ക് പോകുമ്പോഴാണ് നമ്മൾ സൂര്യഗോളം കാണുന്നത്. പിന്നെ നമ്മൾ പോയി നോക്കുമ്പോഴാണ് സൂര്യദേവനെ കാണാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെയാണ് ബ്രഹ്മം, പരമാത്മ, ഭഗവാൻ. ഇതിനേക്കാളും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന വേറൊരു എക്സാമ്പിൾ ക്ലാസ്സിൽ കേട്ടിട്ടുള്ളതാണ് ഞാൻ. അത് പറഞ്ഞാൽ കുറച്ചും കൂടി ക്ലിയർ ആവും. അതായത് കുറച്ചു പേര് ഒരു ട്രെയിൻ കണ്ടിട്ടില്ല, അപ്പൊ ട്രെയിൻ കാണാനായിട്ട് പോകാണ്. ട്രെയിൻ കാണാൻ പോകുമ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ രാത്രി സമയം ട്രെയിൻ കാണാനായിട്ട് പോയി അവിടെ നിൽക്കാണ്. അപ്പോൾ ദൂരേന്നൊരു ട്രെയിൻ വരികയാണ്. അപ്പൊ ദൂരേന്ന് ട്രെയിൻ വരുമ്പോൾ അവരെന്താണ്, രാത്രിയാണല്ലോ, അപ്പൊ ട്രെയിൻ ഫ്രണ്ടിൽ തന്നെ നല്ല വെളിച്ചം, നല്ല ലൈറ്റ് ഉണ്ടാവും. ആ ലൈറ്റ് അവിടെ നിന്ന് ഇങ്ങനെ വരണം. അപ്പൊ നമുക്ക് കാണുന്നതാണ് ആ പ്രകാശം ഇങ്ങനെ ഭയങ്കരമായിട്ട് നമുക്ക് കാണാൻ വെളിച്ചാണ്. ഇരുട്ടായതുകൊണ്ട് ട്രെയിൻ കാണുന്നില്ല ബാക്കില്. അപ്പൊ നമ്മളെ സംബന്ധിച്ച് ആ ട്രെയിൻ കാണാൻ അവിടെ നിൽക്കുന്ന വ്യക്തികള്, ട്രെയിൻ എന്ന് പറഞ്ഞാൽ അവരെന്താണ്, അവര് നോക്കുമ്പോ ദൂരെ നിന്ന് കാണും, ആ ഈ ട്രെയിൻ എന്ന് പറഞ്ഞ ഒരു പ്രകാശാണ്. അവരത് കണ്ട് തിരിച്ചുപോയി. അവരവിടെ നിന്ന് നോക്കുന്നില്ല. അവര് എന്ത് മനസ്സിലാക്കി, ട്രെയിൻ എന്ന് പറഞ്ഞ ആ പ്രകാശാണെന്ന് മനസ്സിലാക്കി അവര് പോയി. അടുത്ത കൂട്ടർ അവിടെ നിന്നു. അവരെന്ത് ചെയ്തു, ആ ട്രെയിൻ വന്ന് സ്റ്റേഷനിൽ നിന്നപ്പോ അവര് നോക്കിയപ്പോ എന്താണ്, ട്രെയിൻ എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടിയും അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ട്രെയിൻ എന്ന് പറഞ്ഞാൽ കുറെ ഇങ്ങനെ പെട്ടികൾ അടക്കി വെച്ചിട്ടുള്ള വലിയൊരു വണ്ടിയാണെന്നുള്ളത് രണ്ടാമത്തെ കൂട്ടർക്ക് മനസ്സിലായി. അപ്പൊ അവരത്രയും മനസ്സിലാക്കിയിട്ട് അവരും പോയി. അപ്പൊ ആദ്യത്തെ കൂട്ടർ എന്ത് ചെയ്തു, അവരെന്താ കണ്ടത്, ട്രെയിൻ എന്ന് പറഞ്ഞൊരു പ്രകാശാണെന്ന് മനസ്സിലാക്കി ദൂരെ നിന്ന് കണ്ടു, ആ ട്രെയിൻ ഇതാണ്, അവർ മനസ്സിലാക്കി അവർ പോയി. അവരവിടെ നിന്നില്ല. രണ്ടാമത്തെ കൂട്ടർ അവിടെ നിന്നു. അവര് സ്റ്റേഷനിൽ അവരവിടെ നിന്ന് നോക്കിയപ്പോ അവർക്ക് എന്ത് മനസ്സിലാക്കി, ട്രെയിൻ എന്ന് പറഞ്ഞാല് കുറെ ഇങ്ങനെ ബോഗികൾ അടക്കി വെച്ചിട്ടുള്ള ഒരു വലിയ നീളത്തിലുള്ളൊരു വണ്ടിയാണെന്ന് മനസ്സിലാക്കി അവരും പോയി. മൂന്നാമത്തെ കൂട്ടർ എന്ത് ചെയ്തു, ആ വണ്ടി നിർത്തിയപ്പോ അവർ അതിൽ കയറി. മൂന്നാമത്തെ കൂട്ടര് ആ ട്രെയിൻ നിർത്തിയപ്പോ അതിൽ കയറി നോക്കിയപ്പോ അതിന്റെ ഉള്ളിലത്തെ സൗകര്യങ്ങളൊക്കെ അവർ കണ്ടു. അവിടെ എന്താണ് പറയാ, വാഷ്റൂം ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ കിടക്കാനായിട്ട് ബെർത്ത് ഉണ്ട്. അതിന്റെ ഉള്ളിലത്തെ സൗകര്യങ്ങൾ ഇങ്ങനെ ഉള്ളിൽ തിരിച്ചിട്ടിട്ടുണ്ട്. അപ്പൊ അതിനെല്ലാതും കറക്റ്റ് ആയിട്ട് ആർക്കും മനസ്സിലായി, മൂന്നാമത്തെ കൂട്ടർക്ക് മനസ്സിലായി, ക്ഷമയോടെ നിന്നവർക്ക്. അപ്പോ അവർക്ക് മനസ്സിലായി ട്രെയിൻ എന്ന് പറഞ്ഞാൽ കറക്റ്റ് ആയിട്ട് ട്രെയിനെ കുറിച്ച് മനസ്സിലാക്കിയത് ആരാണ്, അതില് മൂന്നാമത്തെ കൂട്ടരാണ് അല്ലെ. ആദ്യത്തെ കൂട്ടരെ സംബന്ധിച്ച് ട്രെയിൻ എന്ന് പറഞ്ഞാൽ എന്താണ്, ഒരു പ്രകാശം മാത്രമാണ്. രണ്ടാമത്തെ കൂട്ടരെ സംബന്ധിച്ച് എന്താണ്, കുറെ ബോക്സുകൾ അടക്കി വെച്ച നീളത്തിലൊരു വണ്ടി മാത്രമാണ് ട്രെയിൻ. മൂന്നാമത്തെ കൂട്ടർക്കാണ് ട്രെയിൻ എന്താണെന്നുള്ളത് യഥാർത്ഥത്തിൽ മനസ്സിലാക്കിയത്. അപ്പോ ഇതാണ് നമുക്ക് എന്ത്, ആത്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ നമ്മൾ താരതമ്യപ്പെടുത്തുന്നത് ബ്രഹ്മം, പരമാത്മ, ഭഗവാൻ. അപ്പൊ ഈ 3 ഏറ്റവും ശ്രേഷ്ഠമായ സാക്ഷാത്കാരം ഏതാണ്? നമുക്കിപ്പോ ട്രെയിനിന്റെ ഉദാഹരണം വെച്ചപ്പോ എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലായിണ്ടാവും. ഏറ്റവും ശ്രേഷ്ഠമായ സാക്ഷാത്കാരം ഭഗവത് സാക്ഷാത്കാരം. നമ്മൾ ക്ഷമയോടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു ഏറ്റവും ശ്രേഷ്ഠമായ സാക്ഷാത്കാരം ഏതാണ്, ഭഗവത് സാക്ഷാത്കാരമാണെന്നുള്ളത്. അപ്പോ ഇനി നമുക്ക് ആരറിയണം, ആരാണ് ഭഗവാൻ നമുക്ക് അറിയണം. അപ്പൊ ഈ 3 സാക്ഷാത്കാരവും നമ്മുടെ ഓരോരുത്തരുടെ യോഗ്യതയ്ക്ക് അനുസരിച്ചാണ് നമുക്ക് സാധിക്കുന്നത്. കാരണം ക്ഷമയില്ലാത്തവർക്ക് ഏതിലേക്ക് പറ്റി, അല്ലെങ്കിൽ എന്താണ്, അവ്യക്തിഗതവാദികൾക്ക്, നിരാകാരം ബ്രഹ്മത്തിൽ. കാരണം അവരെ സംബന്ധിച്ച് അവർക്ക് രൂപമേ ഇല്ല. ട്രെയിൻ എന്ന് പറഞ്ഞാൽ അവരെ ദൂരെ നോക്കുമ്പോൾ ആ വെളിച്ചം മാത്രമേ അവർ കാണുന്നുള്ളൂ, ബാക്കി അവരൊന്നും കാണുന്നേ ഇല്ല. കാരണം അവർ ക്ഷമയോടെ കാത്തു നിൽക്കുന്നില്ല, അവരറിയാൻ ശ്രമിക്കുന്നില്ല. അതേപോലത്തെയാണ് ബ്രഹ്മത്തെ കുറിച്ച്, ബ്രഹ്മത്തിൽ ലയിക്കുന്നവര്. രണ്ടാമത്തെ കൂട്ടർ പരബ്രഹ്മത്തിലുള്ളവര്, അവരെന്താണ്, അവർ കുറച്ചേരം അവിടെ നിന്നു, പക്ഷെ അവരും എന്താണ്, കൂടുതൽ ക്ഷമയോടെ കാത്തു നിന്ന് അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ശ്രമിച്ചില്ല. അപ്പൊ അവർക്കും എത്ര എത്താൻ സാധിച്ചുള്ളൂ, പരമാത്മാവ് വരെ എത്താനേ സാധിച്ചുള്ളൂ. മൂന്നാമത്തെ കൂട്ടരാണ് ക്ഷമയോടെ നിന്ന് ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയത്. അപ്പൊ അവരാണ് ആരെ സാക്ഷാത്കരിക്കുന്നത്, ഭഗവാനെ സാക്ഷാത്കരിക്കുന്നത്. അപ്പൊ അവർക്കാണ് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ 3 തരത്തില് സാക്ഷാത്കാരം, ബ്രഹ്മ സാക്ഷാത്കാരം, പരമാത്മാ സാക്ഷാത്കാരം, ഭഗവത് സാക്ഷാത്കാരം. അപ്പൊ അതില് ഇനി അടുത്തത് ആരാണ് ഭഗവാൻ. അപ്പൊ നമുക്ക് മനസ്സിലായി ഏറ്റവും ശ്രേഷ്ഠമായ സാക്ഷാത്കാരം ഏതാണ്, ഭഗവത് സാക്ഷാത്കാരമാണ്. അപ്പൊ ഭഗവാൻ ആരാണ്, ഭഗവാൻ എന്ന വാക്കിന് പരാശര മഹർഷി, വ്യാസദേവന്റെ പിതാവായിട്ടുള്ള പരാശര മഹർഷി ഭഗവാൻ എന്ന വാക്കിനൊരു നിർവചനം കൊടുത്തിട്ടുണ്ട്. എന്താണ്, കുറെ സൗന്ദര്യവും സമ്പത്തും കീർത്തിയും ശക്തിയും ജ്ഞാനവും വൈരാഗ്യവും, ഈ 6 ഗുണങ്ങൾ അല്ലെങ്കിൽ ഈ 6 ഭാഗങ്ങൾ ഉൾക്കൊള്ളുന്ന വ്യക്തിയാണ് ആര്, ഭഗവാൻ. കുറെ സൗന്ദര്യമുണ്ട്, സമ്പത്തുണ്ട്, കീർത്തിയുണ്ട്, ശക്തിയുണ്ട്, ജ്ഞാനമുണ്ട്, വൈരാഗ്യമുണ്ട്.
വൈരാഗ്യം എന്ന് വെച്ചാല് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളോടുള്ള ആസക്തി ഇല്ലാതിരിക്കുക, അത് കുറയ്ക്കുക, അതാണ് വൈരാഗ്യം എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഈ 6 കാര്യങ്ങള് ആരിലാണോ ഉള്ളത് അവരെ നമുക്ക് ഭഗവാൻ എന്ന് പറയാം. ഇപ്പൊ ചിലവർക്ക് കുറെ സൗന്ദര്യം ഉണ്ടാവും, ചിലപ്പോ കുറെ സമ്പത്ത് ഉണ്ടാവും ഒരാൾക്ക്, ചിലപ്പോ സമ്പത്തും സൗന്ദര്യം ഒരാൾക്ക് ഉണ്ടാവും. പക്ഷെ ഈ 6ഉം കൂടി ഒരുമിച്ച് ആരിലേ ഉണ്ടാവുള്ളൂ? അത് ഭഗവാൻ ശ്രീകൃഷ്ണന് മാത്രമാണ് ഇതുള്ളത്. ഈ 6 കാര്യങ്ങളും ഒരുമിച്ചുള്ളത് ആർക്കാണ്? ഭഗവാന് മാത്രമാണ്. 6 ഭഗങ്ങൾ, 6 ഐശ്വര്യങ്ങളുള്ളത് ഭഗവാന് മാത്രമാണ്. അപ്പൊ അതിന് പരാശര മഹർഷി നൽകിയിരിക്കുന്ന നിർവചനമാണ് സൗന്ദര്യം, സമ്പത്ത്, കീർത്തി, ശക്തി, ജ്ഞാനം, വൈരാഗ്യം. ഈ 6 ഐശ്വര്യങ്ങളുമുള്ള വ്യക്തിയാണ് ആര്? ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും. അപ്പൊ ഭഗവാനെ സാക്ഷാത്കാരം, അപ്പൊ നമ്മൾ പറഞ്ഞു സാക്ഷാത്കാരം ഏറ്റവും ശ്രേഷ്ഠമായത് ഭഗവത് സാക്ഷാത്കാരമാണെന്ന്. അപ്പൊ അർജുനൻ ഭഗവാനോട് പറയാണ് എന്താണ്, അർജുനനോട് ഭഗവാൻ പറയാണ്, നിനക്ക് യോജിച്ചതല്ല നീ ഇപ്പൊ ഈ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ, അതായത് യുദ്ധം ചെയ്യാതെ മാറി നിൽക്കാണല്ലോ, അത് നിനക്ക് യോജിച്ചതല്ല. ആണത്തമില്ലായ്മയ്ക്ക് നീ അധീനനാകരുത്. നീ നിന്റെ ക്ഷുദ്രമായ ഹൃദയ ദൗർബല്യത്തെ ഉപേക്ഷിച്ച് എഴുന്നേറ്റ് നീ നിന്റെ ധർമ്മം പ്രവർത്തിക്കാനാണ് ഇവിടെ ആര് പറയുന്നത്? അർജുനനോട് ഭഗവാൻ പറയുന്നത്. അപ്പൊ അർജുനൻ ചോദിക്കാണ്, ഭഗവാനോട് ചോദിക്കാണ്, പൂജാർഹരായിട്ടുള്ള ഭീഷ്മ പിതാമഹൻ, അതുപോലെ തന്നെ ദ്രോണാചാര്യര്, ഇങ്ങനെയുള്ളവരോട് ഞാൻ എങ്ങനെയാണ് അസ്ത്രം കൊണ്ട് തിരിച്ചടിക്കുക? കാരണം അർജുനന്റെ ഗുരുവാണ് ദ്രോണാചാര്യര്. അർജുനനെ ഗുരു എന്ന് പറയുമ്പോൾ അർജുനൻ ദ്രോണാചാര്യരുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ശിഷ്യനാണ് അർജുനൻ. അത്രയും സ്നേഹമാണ് ആരുടെ അടുത്ത്? അർജുനന്റെ അടുത്ത്. അതേപോലെ തന്നെയാണ് ഭീഷ്മ പിതാമഹനും. അപ്പൊ അർജുനൻ ചോദിക്കുകയാണ്, ഇവരോട് ഞാൻ എങ്ങനെയാണ് അസ്ത്രങ്ങൾ കൊണ്ട് തിരിച്ചടിക്കുക എന്നാണ് അർജുനൻ തിരിച്ചു ചോദിക്കുന്നത്. അപ്പോ അർജുനൻ തന്നെ ഭഗവാനോട് പറയാണ്, കാരണം എനിക്ക് മനസ്സിലാകുന്നില്ല, ഞാൻ എന്താണ് ചെയ്യേണ്ടത് എനിക്ക് മനസ്സിലാകുന്നില്ല, ഇവരോട് ഞാൻ എങ്ങനെ യുദ്ധം ചെയ്യും എന്നാണ് അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. എന്നിട്ട് ഭഗവാനോട് അർജുനൻ പറയാണ്, കാർപ്പണ്യതോഷോപഹത സ്വഭാവഃ പൃച്ഛ്വാമി ത്വാം ധർമ്മ സമ്മൂഢചേതഃ യശ്രേയസാ നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാധി മാം ത്വാം പ്രപന്നം. ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട് എനിക്ക് കൃത്യനിർവഹണത്തെ പറ്റി ഒന്നും വ്യക്തമാകുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചതെന്ന് പറഞ്ഞു തരണം. ഞാനിപ്പോൾ അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്, ദയവായി ഉപദേശം തന്നാലും. അപ്പോൾ അർജുനൻ പറയാണ്, കാരണം ദൗർബല്യം കൊണ്ട് എന്റെ ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ടു. അപ്പൊ എനിക്ക് കൃത്യനിർവഹണത്തെ കുറിച്ചൊന്നും വ്യക്തമാകുന്നില്ല, ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ അവസ്ഥയില് എനിക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് പറഞ്ഞു തരണം, എനിക്ക് യോജിച്ചത് എന്താണെന്നുള്ളത് എനിക്ക് പറഞ്ഞു തരണം. ഞാനിപ്പോ എന്ത് ചെയ്യാണ്? അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്, ദയവായി ഉപദേശം തന്നാലും. അപ്പൊ നമ്മള് ഭഗവത്ഗീത തുടങ്ങുമ്പോ അർജുനൻ ഭഗവാന്റെ തുടക്കത്തില് അതായത് നമ്മൾ പറഞ്ഞു ഭഗവാനും അർജുനനും തമ്മിലുള്ള ബന്ധം സുഹൃത്തുക്കളുടെ ബന്ധമായിരുന്നു. ഭഗവാന്റെ അല്ലെങ്കിൽ അർജുനന്റെ സുഹൃത്താണ്, രണ്ടുപേരും തമ്മില് സുഹൃത്തുക്കളാണ്. അപ്പൊ ഈ ശ്ലോകം മുതല് അർജുനൻ ആരായിട്ട് മാറി? ഭഗവാന്റെ ശിഷ്യനായിട്ട് മാറി. കാരണം അർജുനൻ എന്താ പറഞ്ഞത്? ഞാൻ ഇപ്പോൾ അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്, ദയവായി ഉപദേശം തന്നല്ലോ. അപ്പൊ എനിക്ക് ദയവായിട്ട് ഉപദേശം തായോ, കാരണം എനിക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാകുന്നില്ല. അപ്പൊ എനിക്ക് വേണ്ട നിർദ്ദേശങ്ങൾ തരാനാണ് ഇവിടെ ആര് പറയുന്നത്? അർജുനൻ ഭഗവാനോട് പറയുന്നത്. അപ്പോ ഈ ശ്ലോകം മുതൽ ഇനി എന്ത് തുടങ്ങാണ്? ഭഗവത്ഗീത ഉപദേശങ്ങൾ തുടങ്ങാണ്. കാരണം ഇവിടെ നിന്ന് മുതൽ ഭഗവാനും അർജുനനും തമ്മിലുള്ള ബന്ധം എന്തായി? ഒരു ഗുരുവും ശിഷ്യനും തമ്മിലുള്ള ബന്ധമായിട്ട് മാറി. അപ്പൊ ഒരു ഗുരുവിന്റെ ഗാംഭീര്യത്തോടു കൂടി ഭഗവാൻ അർജുനന് ഉപദേശങ്ങൾ കൊടുക്കാൻ പോകാണ്. അർജുനൻ ഒരു ശിഷ്യനായിക്കൊണ്ട് ഭഗവാന്റെ ഉപദേശങ്ങള് കേൾക്കാൻ തയ്യാറായിട്ട് നിൽക്കണം. അപ്പൊ ഇവിടെ നിന്നാണ് എന്ത് ആരംഭിക്കുന്നത്? ഭഗവത്ഗീത ഉപദേശങ്ങള് തുടങ്ങുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇതുവരെ ഓക്കെ അല്ല? നമുക്കിനി പോകാം മുന്നിലോട്ട്. ഹരേ കൃഷ്ണ. അപ്പൊ ഫസ്റ്റ് തന്നെ ഭഗവാൻ എന്തിനെ കുറിച്ചാ പറഞ്ഞു കൊടുക്കുന്നത്? നമ്മൾ ആരാണെന്നുള്ളതാണ് ആദ്യം പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ അർജുനൻ പറഞ്ഞത് എന്താണ്? ഞാൻ എങ്ങനെ അസ്ത്രങ്ങൾ കൊണ്ട് പിതാമഹനായിട്ടുള്ള ഭീഷ്മ പിതാമഹനോടും ഗുരുവായിട്ടുള്ള ദ്രോണാചാര്യരുടെ അടുത്തും ഞാൻ എങ്ങനെ ഏറ്റുമുട്ടും, അവരോട് എങ്ങനെ പ്രതികരിക്കും എന്നാണ് അർജുനൻ ചോദിച്ചത് അല്ലെ. അപ്പൊ ഭഗവാൻ ആദ്യം തന്നെ അർജുനനോട് പറഞ്ഞു കൊടുക്കുന്നത് നമ്മൾ ആരാണ്, നീ ആരാണെന്നാണ് ആദ്യം പറയുന്നത്. അതെന്താണ് പറയുന്നത്? ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജരാ തഥാ ദേഹാന്തര പ്രാപ്തിർ ധീരസ്തത്രാന മുഹ്യതി. ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും
പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാവില്ല. അപ്പൊ വലിയൊരു കാര്യമാണ് ഭഗവാൻ ഇപ്പോൾ ഫസ്റ്റ് പറഞ്ഞു കൊടുക്കുന്നത്. എന്താ ആദ്യം പറയുന്നത്? ശരീരസ്ഥനായ ആത്മാവ്. ശരീരസ്ഥനായ ആത്മാവ് എന്ന് വെച്ചാൽ ശരീരത്തിൽ ഇരിക്കുന്ന ആ ആത്മാവ് ബാല്യത്തിൽ നിന്നും യൗവനത്തിലേക്ക്. അപ്പൊ ശരീരത്തില് ആത്മാവുണ്ടെങ്കിൽ ആ ശരീരം എന്ത് സംഭവിക്കും? ആ ശരീരം ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്ക് പോകും, വാർദ്ധക്യത്തിലേക്ക് പോകും, പിന്നെ മരണത്തിലേക്ക് പോകും, മരണം സംഭവിക്കും. പിന്നീട് മറ്റൊരു ശരീരത്തിലേക്ക് എന്ത് പ്രവേശിക്കും? ആ ആത്മാവ് പ്രവേശിക്കും. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ കുറിച്ച് സംഭ്രമം ഉണ്ടാവില്ല. അപ്പൊ നമ്മളെ ശരീരത്തില് ആത്മാവിരിക്കുമ്പോഴാണ് നമ്മളെ ശരീരത്തിന് എന്ത് സംഭവിക്കുന്നത്? മാറ്റങ്ങൾ സംഭവിക്കുന്നത്. ആത്മാവില്ലെങ്കിൽ നമ്മൾ എന്ത് പറയും? അതിന് മരണം എന്ന് പറയും അല്ലെ? നമ്മളെ ശരീരത്തിന് ആത്മാവ് പോയി കഴിഞ്ഞാൽ നമ്മൾ എന്ത് പറയും? മരിച്ചു എന്ന് പറയും അല്ലെ? അപ്പൊ ആ ശരീരത്തിൽ ആത്മാവ് ഇരിക്കുമ്പോഴാണ് നമ്മളെ ശരീരം വളരുന്നത്. നമ്മള് യൗവനം വന്നു, ബാല്യം വന്നു, യൗവനം വന്നു, കൗമാരം വന്നു, വാർദ്ധക്യം വന്നു. ഇതൊക്കെ വരുന്നത് എപ്പോഴാണ്? ഈ ശരീരത്തിൽ ആത്മാവ് ഇരിക്കുമ്പോ. ആത്മാവില്ലെങ്കിൽ പിന്നെ ആ ശരീരം എന്തില്ല? ആ ശരീരം നശിച്ചു പോയി. ആ ശരീരം നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. അപ്പോ ഈ ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ എന്ത് സംഭവിക്കും? മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് ആര് പ്രവേശിക്കും? ആത്മാവ് പ്രവേശിക്കും. ഇത് മനസ്സിലാക്കിയ ഒരു വ്യക്തി, സമചിത്തനായിട്ടുള്ള ഒരാൾക്ക് ഈ പരിണാമത്തെ കുറിച്ച് സംഭ്രമം ഉണ്ടാവില്ല. അപ്പൊ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ആർക്കും എന്തിന്റെ ആവശ്യമില്ല? സംഭ്രമത്തിന്റെ ആവശ്യമില്ല. അപ്പോൾ ഇവിടെ സ്ഥിരമായിട്ടുള്ളത് ആര് മാത്രാണ്? ആത്മാവ് മാത്രാണ്. ശരീരം എന്ന് പറഞ്ഞാല് ആത്മാവിന്റെ ഒരു മാധ്യമം മാത്രാണ്. കാരണം ആ ആത്മാവിന് അത് ഉപയോഗിക്കാൻ പറ്റാതെ വരുമ്പോ അടുത്ത ശരീരത്തിലേക്ക് ആര് കടക്കും? ആത്മാവ് കടക്കും. അപ്പൊ ഇവിടെ ശരീരവും ആത്മാവിനും തമ്മിൽ പറയാണ്, ശരീരം എന്ന് പറയുന്നത് പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ്. നമ്മൾ ഈ ശരീരം എന്ന് പറയുന്നത് പഞ്ചഭൂതങ്ങൾ കൊണ്ട്, ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, ഈ പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ് നമ്മുടെ ഈ ശരീരം. ഇത് ഇവിടെ തന്നെ ഈ ഭൗതിക പ്രകൃതിയിൽ തന്നെ നശിച്ചു പോകാനുള്ളതാണ് നമ്മുടെ ഈ ശരീരം. പക്ഷെ ആത്മാവ് എന്ന് പറഞ്ഞത് ഭഗവാന്റെ അംശമാണ്, അതിന് നാശമില്ലാത്തതാണ്. അപ്പോ ശാശ്വതമായിട്ടുള്ളത് ആരാണ്? ആത്മാവ് മാത്രമാണ്. ശരീരം എന്ന് പറയുന്നത് നശിച്ചു പോകുന്നതാണ്. ശരീരം എന്ന് പറയുന്നത് നശിച്ചു പോകാനുള്ളതാണ്. ഇവിടെ തന്നെ, അതായത് നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ തന്നെ നശിച്ചു പോകുന്നതാണ് നമ്മുടെ ശരീരം. പക്ഷെ ആത്മാവ് എന്ന് പറയുന്നത്, ആ ശരീരം നശിക്കുമ്പോൾ ആത്മാവ് എന്ത് ചെയ്യും? അടുത്ത ശരീരത്തിലേക്ക് പോകും. അപ്പൊ നാശമില്ലാത്തത്, സ്ഥിരമായിട്ടുള്ളത് എന്ത് മാത്രമാണ്? ആത്മാവ് മാത്രമാണ്. ശരീരം എന്നത് മാറിക്കൊണ്ടേയിരിക്കുന്നതാണ്, അത് നശിച്ചു പോകാനുള്ളതാണെന്ന് ഭഗവാൻ പറയുന്നു. ശരീരം പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ്. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, ഈ പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ് നമ്മുടെ ഈ ശരീരം. ആത്മാവ് എന്ന് പറഞ്ഞാല് ഭഗവാന്റെ അംശമാണ്, നാശമില്ലാത്തതാണെന്ന് പറഞ്ഞു. അപ്പൊ ഈ ശരീരത്തില് ആത്മാവിരിക്കുന്ന സമയമാണ് നമ്മളെ ശരീരത്തിന് എന്ത് സംഭവിക്കുന്നത്? മാറ്റങ്ങൾ സംഭവിക്കുന്നത്. നമ്മള് ജന്മമെടുക്കും, ശൈശവം വരും, ബാല്യം വരും, യൗവനം വരും, കൗമാരം വരും, യൗവനം വരും, വാർദ്ധക്യം വരും. അതിനുശേഷം വീണ്ടും വാർദ്ധക്യം വന്നു, മരണം സംഭവിച്ചു, വീണ്ടും നമുക്ക് എന്ത് സംഭവിക്കും? വീണ്ടും നമുക്ക് ജനനം വരും. ഇതേപോലെ തന്നെ ശൈശവം, ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, അതിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. അപ്പൊ ഇതൊക്കെ ഈ സംഭവിക്കുന്നത് മുഴുവൻ എങ്ങനെയാണ്? ആ ശരീരത്തിൽ ആത്മാവിരിക്കുമ്പോ. ആത്മാവിനൊന്നും മാറ്റം സംഭവിക്കുന്നില്ല. ഈ ശരീരം മാത്രം എന്ത് സംഭവിക്കുന്നുള്ളൂ? വളർച്ച വരുന്നുള്ളൂ. ഈ ശരീരം മാത്രം വളർന്നുകൊണ്ടേയിരിക്കും. ഈ ശരീരം വളരണമെങ്കിൽ അവിടെ എന്ത് വേണം? ആത്മാവ് വേണം. ആത്മാവ് ഉണ്ടെങ്കിൽ ആ ശരീരം വളരുന്നുള്ളൂ. ആത്മാവില്ലെങ്കിൽ ശരീരത്തിന് എന്ത് സംഭവിക്കുന്നില്ല? ശരീരം വളരുന്നില്ല, ശരീരം നശിച്ചു പോയി. അപ്പോ അത് ആരാണ് അപ്പടം പ്രധാനപ്പെട്ട ആരാണ് ഘടകം? ആത്മാവാണോ ശരീരമാണോ? ആത്മാവ്. ആത്മാവ്. നമ്മളാരാണ്? അപ്പോ നമ്മളാരാണ്? ശരീരമാണോ ആത്മാവാണോ? നമ്മൾ ആത്മാവാണ്. അപ്പൊ ഇവിടെ പറയുന്നത്, ശരീരം എന്ന് പറയുന്നത്, നമുക്കൊരു ചെറിയൊരു ഉപമ പറയുന്നത് കാറ്. അതായത് നമ്മളൊരു വണ്ടി മേടിച്ചു കഴിഞ്ഞാല് ആ വണ്ടിക്ക് ഒരു ഡ്രൈവർ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ആ കാർ ഓടിക്കാനായിട്ട് പറ്റുള്ളൂ അല്ലെ? വണ്ടിയെ തന്നെത്താൻ ഓടിക്കാൻ സാധിക്കില്ല. അതേപോലെയാണ് എന്ത്? ആത്മാവിന് പ്രവർത്തിക്കാൻ ഒരു മാധ്യമം വേണം. അതാണ് എന്ത്? നമ്മുടെ ശരീരം എന്ന് പറയുന്നത്. അതിന് പ്രവർത്തിക്കാനായിട്ട് ഈ ഭൗതിക പ്രകൃതിയില് അതിന് പ്രവർത്തിക്കാൻ പ്രകൃതിക്ക് അനുകൂലമായിട്ടുള്ള ഒരു മാധ്യമം തെരഞ്ഞെടുക്കുക. അതാണ് എന്ത്? നമ്മുടെ ഈ ഭൗതിക ശരീരം എന്ന് പറയാം. അല്ലാതെ അതിന് പ്രവർത്തിക്കാൻ സാധിക്കില്ല. അതാണ് ഇവിടെ നമുക്ക് കാറിനെ വെച്ചിട്ട് പറയുന്നത്. അപ്പൊ ഇത് നമ്മൾ മനുഷ്യരിൽ മാത്രമല്ല
എല്ലാവരിലും അങ്ങനെ തന്നെയാണ്. എല്ലാ ജീവജാലങ്ങളിലും 84 ലക്ഷം ജീവാത്മാക്കളുണ്ട്, ജീവഗണങ്ങള് 84 ലക്ഷം ജീവഗണങ്ങളാണുള്ളത്. മനുഷ്യരായാലും മൃഗങ്ങളായാലും പക്ഷികളായാലും എല്ലാത്തിനും എന്ത് സംഭവിക്കുന്നു? ഈ പറഞ്ഞ പോലെ തന്നെ ആ ശരീരത്തില് ആത്മാവുള്ളപ്പോ ഈ വളർച്ച എല്ലാത്തിനും ബാധകമാണ്. അത് മനുഷ്യർക്ക് മാത്രമല്ല, മൃഗങ്ങൾക്കും പക്ഷികൾക്കും എല്ലാത്തിനും, ജലത്തിലുള്ള എല്ലാ ജീവജാലങ്ങൾക്കും എന്തുണ്ട്? അവര് ജന്മമെടുക്കും. അതിനുശേഷം പിന്നെ ശൈശവം, ബാല്യം, യൗവനം, കൗമാരം, വാർദ്ധക്യം അങ്ങനെ പോയി അത് മരണപ്പെട്ടു പോകും. അതിനുശേഷം വീണ്ടും അടുത്ത ശരീരം സ്വീകരിക്കും. ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കും. ഇതൊക്കെ സംഭവിക്കുന്നത് എങ്ങനെയാണ്? അതിൽ ആത്മാവിരിക്കുമ്പോഴാണ് ഈ ശരീരത്തിന് ഈ മാറ്റങ്ങളെല്ലാം സംഭവിക്കുന്നത്. അപ്പോ നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മളിവിടെ ഈ ശരീരത്തെ ഒരു കൂടായിട്ടും ആ കൂട്ടിലിരിക്കുന്ന പക്ഷി ആത്മാവാണെങ്കിലും നമ്മൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമ്മൾ നമ്മുടെ ശരീരത്തെ മോടി പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ അതിൻ്റെ ഉള്ളിലിരിക്കുന്ന ആത്മാവിനെ നമ്മൾ ചിന്തിക്കുന്നില്ല. നമ്മൾ എല്ലാവരും ചെയ്യുന്നത് നമ്മളെ ശരീരത്തെ റെക്കോർഡുണ്ട് ക്ലാസ്, ബുദ്ധിമുട്ടുള്ളവര് ലൈവ് റെക്കോർഡ് കേട്ടുകൊട്ടുള്ളൂ കേട്ടോ. കാരണം മഴ ഉണ്ടല്ലോ, എല്ലാവരും മഴയുണ്ട് ഇപ്പൊ. അപ്പൊ നമ്മള് എന്താ ചെയ്യുന്നത്? നമ്മൾ ഈ ശരീരം എന്ന് പറഞ്ഞത്, നമ്മൾ ഈ ശരീരത്തെ മോടി പിടിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മൾ എന്ത് ചെയ്യും? നമ്മളെ ശരീരത്തിനെ പോഷിപ്പിച്ചുകൊണ്ടിരിക്കാനായിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കും. നമ്മൾ എങ്ങനെയൊക്കെ ശരീരത്തിനെ നമുക്ക് പോഷിപ്പിക്കാൻ സാധിക്കുമോ അല്ലെങ്കിൽ ഭംഗി കൂട്ടാൻ സാധിക്കുമോ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യും. പക്ഷെ അതിൻ്റെ ഉള്ളിലിരിക്കുന്ന ആത്മാവിനെ കുറിച്ച് നമ്മൾ ഒന്നും ചിന്തിക്കുന്നേ ഇല്ല. അപ്പൊ ശരീരമാണെങ്കിലോ എന്നിട്ട് നശിച്ചു പോവുകയും ചെയ്യും. ആത്മാവാണെന്ത്? ശാശ്വതമായിട്ടുള്ള. അത് ആര് ചിന്തിക്കുന്നില്ല? നമ്മൾ ചിന്തിക്കുന്നില്ല. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് ശരിക്കും എന്താണ്? ആ കൂടല്ല നോക്കേണ്ടത്, കൂട്ടിലിരിക്കുന്ന പക്ഷിയാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പൊ നമ്മുടെ ശരീരത്തിന്റെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. നമ്മൾ ചെറിയൊരു പ്രായമായിരിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ട്രൈസൈക്കിൾ മേടിക്കും ശരീരത്തിന്. കാരണം ചെറിയ പ്രായത്തിൽ നമുക്ക് കാർ ഓടിക്കാൻ പറ്റില്ല, അപ്പൊ നമ്മൾ ട്രൈസൈക്കിൾ മേടിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ സൈക്കിൾ മേടിക്കും. പിന്നെ വലുതായി വരുമ്പോൾ 2 വീലർ മേടിച്ചു, പിന്നെ കാർ മേടിച്ചു. അതായത് ശരീരത്തിന്റെ ഓരോ സ്റ്റേജസിനനുസരിച്ച് നമ്മൾ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും. പക്ഷെ ഒരിക്കൽ പോലും നമ്മൾ എന്ത് ചിന്തിക്കുന്നില്ല? ആ ശരീരത്തിലിരിക്കുന്ന ആത്മാവിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നില്ല. കാരണം നമ്മളൊരു മനുഷ്യന്റെ ജന്മം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആ ജന്മത്തില് നമുക്ക് എന്താ നമ്മൾ ചെയ്യേണ്ടത്? നമ്മൾ ആ മനുഷ്യ ശരീരത്തിനെ കൊണ്ട് ചെയ്യേണ്ട ഒരു കാര്യം ആ ആത്മാവിനെ സാക്ഷാത്കാരത്തിൽ എത്തിക്കുക എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ അതിനെക്കുറിച്ച് ഒരിക്കലും ചിന്തിക്കുന്നില്ല. നമ്മൾ ആ ശരീരത്തിന്റെ ആവശ്യങ്ങൾ മാത്രമാണ് കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുന്നത്. അപ്പൊ ഈ ശരീരം എന്ന് പറയുന്നത് ജനനം വന്നു, പിന്നെ അതുപോലെ തന്നെ ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം അതിലൂടെ വന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ശരീരം ഉപയോഗിക്കാൻ സാധിക്കാതെ വരുമ്പോൾ ആ ശരീരം വിട്ട് ആത്മാവ് അടുത്ത ശരീരത്തിലേക്ക് പോകും. അവിടെയും വീണ്ടും എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഈ പറഞ്ഞ പോലെ ജനിച്ചു, ശൈശവം, ബാല്യം, യൗവനം, കൗമാരം, വാർദ്ധക്യത്തിലൂടെ വീണ്ടും വന്നു. വീണ്ടും ഇതിങ്ങനെ ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. ഇതിങ്ങനെ സർക്കിൾ പോലെ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. ഈ ശരീരം നശിച്ചു പോകും, ആത്മാവിന് നാശമില്ലാതെ അതിങ്ങനെ റൗണ്ട് അടിച്ചുകൊണ്ടേയിരിക്കും. ഇത് മനുഷ്യരിൽ മാത്രമല്ല, ഈ പറഞ്ഞ 84 ലക്ഷം ജീവഗണങ്ങളിൽ എല്ലാറ്റിനും ബാധകമാണത്. കരയിൽ ജീവിക്കുന്നതാവാം, വെള്ളത്തിൽ ജീവിക്കുന്നതാവാം, മനുഷ്യരാകാം, വൃക്ഷങ്ങളാകാം, പക്ഷികളാകാം, ഏതൊക്കെ രീതിയിലുണ്ടോ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാത്തിനും എന്ത് ബാധകമാണ്? ഇത് ബാധകമാണ്. പ്രകൃതിയുടെ നിയമങ്ങള്, ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾ എല്ലാവർക്കും ബാധകമാണ്. ഇത് ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. അത് എല്ലാവർക്കും ഒരുപോലെ ബാധകമാണ്. എല്ലാവരിലും എന്തുണ്ട്? ജീവാത്മാവുണ്ട്, ആത്മാവുണ്ട്, പരമാത്മാവുണ്ട്. ആത്മാവ് ഇരിക്കുന്നിടത്തോളം ആ ശരീരത്തിന് ഇങ്ങനെ വളർച്ച വന്ന് സംഭവിച്ച് അത് കഴിഞ്ഞ് ആത്മാവ് പോകുമ്പോ ആ ശരീരം ഇല്ലാണ്ടായി, മരിച്ചുപോയി. അതിനുശേഷം വീണ്ടും എന്ത് ചെയ്യും? ആത്മാവ് അടുത്ത ശരീരത്തിലേക്ക് കയറും, അടുത്ത ശരീരം സ്വീകരിക്കും. അടുത്ത ശരീരത്തിൽ വീണ്ടും ഇത് തന്നെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇത് ഇങ്ങനെ മനുഷ്യരിലായാലും മൃഗങ്ങളിലായാലും പക്ഷികളില്, ജലജന്തുക്കള്, പിന്നല്ലെങ്കിൽ കരയിൽ ജീവിക്കുന്നത് എല്ലാറ്റിലും എന്ത് സംഭവിക്കും? ഈ പറഞ്ഞ കാര്യം ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. 84 ലക്ഷം ജീവഗണങ്ങളിൽ എല്ലാത്തിലും, മനുഷ്യർ കുറെ തരങ്ങളുണ്ട്, എല്ലാവരിലും ഇത് ബാധകമാണ്. കാരണം ഇത് പ്രകൃതി നിയമങ്ങളാണ് ഇതെല്ലാം. അപ്പൊ അതാണ് അർജുനന് ഭഗവാൻ ആദ്യം പറഞ്ഞു കൊടുക്കുന്നത്. കാരണം അർജുനൻ പറഞ്ഞത് എന്താണ്? എങ്ങനെയാണ് ഞാൻ പിതാമഹനും ഗുരുക്കന്മാർക്കെതിരെ എങ്ങനെയാണ് ഞാൻ അവരുടെ അസ്ത്രം കൊണ്ട് തിരിച്ചടിക്കും? അപ്പൊ അർജുനനോട് പറയാണ്, കാരണം
നീയൊന്നും ചെയ്തിട്ട് കാര്യമില്ല. ഈ ശരീരം നശിക്കാനുള്ളത് തന്നെയാണ്. സ്ഥിരമായിട്ടുള്ളത് ആരാണ്? ആത്മാവാണ്. കാരണം നാം ശരീരമല്ല, നാം ആത്മാവാണ് എന്നുള്ളത് ഭഗവാൻ ആദ്യം അർജുനന് പറഞ്ഞു കൊടുക്കുകയാണ്. നമ്മൾ ശരീരമല്ല, ആത്മാവാണെന്നുള്ളതാണ് ആദ്യം പറഞ്ഞു കൊടുക്കുന്നത്. അതവിടെ പറഞ്ഞു കൊടുത്തതിന് ശേഷം ഇനി രണ്ടാമത്തെ ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. എന്താണ് പറയണത്? മാത്രാ സ്പർശാസ്തു കൗന്ദേയ ശീതോഷ്ണ സുഖ ദുഃഖദാഹ ആഗമാപായിനോ നിത്യ സ്ഥാംസി ദിശ്വസ്വ ഭാരത. ഹേ കുന്തിപുത്ര, ക്ഷണികങ്ങളായ സുഖദുഃഖങ്ങളുടെ വരവും പോക്കും മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെയാണ്. ഇന്ദ്രിയ അനുഭൂതികളിൽ നിന്നാണ് ഇത് ഉണ്ടാകുന്നത്. ഹേ ഭാരത, അസ്വസ്ഥനാകാതെ അവയെ സഹിക്കാൻ പഠിക്കണം എന്നാണ് ഭഗവാൻ പറഞ്ഞത്. അർജുനൻ പറഞ്ഞ ഏത് കാരണത്തിനുള്ള ഉത്തരാണത്? ഹരേ കൃഷ്ണ. രണ്ടാമത്തെ പോയിന്റ് എന്തായിരുന്നു? രണ്ടാമത്തെ പോയിന്റ് എന്തായിരുന്നു അർജുനൻ പറഞ്ഞത്? ഉറങ്ങി എല്ലാവരും? എങ്ങനെ ഞാൻ പിതാമഹനെയൊക്കെ കൊല്ലും? രണ്ടാമത്തെ പോയിന്റ് ഏതായിരുന്നു? യുദ്ധം ചെയ്യാതിരിക്കാൻ അർജുനൻ പറഞ്ഞു. ബന്ധുജനങ്ങളെ കൊല്ലാൻ, ബന്ധുക്കളെ കൊല്ലാൻ അവരുള്ള ഭൗതിക സുഖാനുഭവങ്ങൾ അല്ലെ, ഭൗതികമായ സുഖങ്ങളെ കുറിച്ചാണ് അർജുനൻ പറഞ്ഞത്. അപ്പോൾ അർജുനനോട് ഭഗവാൻ എന്താ പറയണത്? ക്ഷണികങ്ങളായ സുഖ ദുഃഖങ്ങളുടെ വരവും പോക്കും മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെയാണ്. അപ്പോ മഞ്ഞുകാലവും വേനൽക്കാലവും വരുന്നത് പോലെയാണ് സുഖവും ദുഃഖവും വന്നു പോകുന്നത്. കാരണം മഞ്ഞുകാലം കഴിഞ്ഞാൽ വേനൽക്കാലം വരും, വേനൽക്കാലം കഴിഞ്ഞാൽ പിന്നെ മഞ്ഞുകാലം വരും. അതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും, റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അതേപോലെയാണ് എന്ത്? സുഖവും ദുഃഖവും. ആർക്കും പെർമനന്റ് സുഖവും ഇല്ല, പെർമനന്റ് ദുഃഖവും ഒരാൾക്കും ഉണ്ടാവില്ല എന്ന് ആര് പറയാണ്? ഭഗവാനാണ് ഇവിടെ പറയുന്നത്. ക്ഷണികമാണത് സുഖവും ദുഃഖവും. ഒരാൾക്കും പെർമനന്റ് സുഖം ഉണ്ടാവില്ല, സ്ഥിരമായിട്ട് ദുഃഖം ഉണ്ടാവില്ല. അപ്പൊ മഞ്ഞുകാലവും വേനൽക്കാലവും വന്നു പോയി കൊണ്ടിരിക്കുന്നത് പോലെ സുഖവും ദുഃഖങ്ങള് വന്നു പോയിക്കൊണ്ടിരിക്കും. ഇന്ദ്രിയ അനുഭൂതികളിൽ നിന്നാണ് അത് ഉണ്ടാകുന്നത്. അപ്പൊ ആദ്യം പറഞ്ഞു സുഖവും ദുഃഖവും വന്നും പോയിക്കൊണ്ടിരിക്കും, മഞ്ഞുകാലവും വേനൽക്കാലവും വന്നു പോകുന്നത് പോലെ തന്നെയാണ് അതെന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു ഇന്ദ്രിയ അനുഭൂതികളിൽ നിന്നാണ് അത് ഉണ്ടാകുന്നത്. അതായത് ഇപ്പൊ എന്റെ സുഖം എന്ന് പറയുന്നത് വേറൊരാളുടെ ദുഃഖമായിരിക്കാം, അവരുടെ സുഖം എന്റെ ദുഃഖമായിരിക്കും. അത് നമ്മുടെ ഇന്ദ്രിയാനുഭൂതികളിൽ നിന്നാണ് ഉണ്ടാകുന്നത്. നമ്മൾ എങ്ങനെയാണോ നമ്മളത് നോക്കി കാണുന്നത് അതനുസരിച്ചാണ് സുഖവും ദുഃഖവും തീരുമാനിക്കുന്നത്. നമ്മുടെ സന്തോഷം അല്ലെങ്കിൽ സങ്കടം അത് തീരുമാനിക്കുന്നത് എങ്ങനെയാണ്? നമ്മുടെ ഇന്ദ്രിയങ്ങളാണ്. അപ്പൊ നമ്മള് ഞാനൊരു ക്ലാസ്സിൽ കേട്ടിട്ടുള്ളതാണ്, രണ്ട് കുട്ടികളുടെ കയ്യില് വീട്ടിൽ നിന്ന് പുതിയ പെൻസിൽ കൊടുത്തയച്ചിട്ട് പെൻസിൽ ഒടിഞ്ഞു. രണ്ട് കുട്ടികളുടെ പെൻസിൽ ഒടിഞ്ഞപ്പോ ഒരു കുട്ടി കരയാണ്, എന്റെ പെൻസിൽ ഒടിഞ്ഞു എന്ന് പറഞ്ഞിട്ട് കരയാണ്. മറ്റേ കുട്ടി സന്തോഷിക്കുകയാണ്, എന്താണ്? ഒരു പെൻസിൽ രണ്ടായി എന്ന് പറഞ്ഞിട്ട്. അപ്പൊ രണ്ടുപേരുടെയും പെൻസിൽ ഒടിഞ്ഞു. ഒരാൾ എന്താ പറയുന്നത്? എന്റെ പെൻസിൽ ഒടിഞ്ഞു എന്ന് പറഞ്ഞിട്ട് കരയാണ്. ഒരു കുട്ടി എന്താ പറയുന്നത്? ഒരു പെൻസിൽ രണ്ട് കഷ്ണായി എന്ന് പറഞ്ഞിട്ട് സന്തോഷിക്കുക ചെയ്യണത്. അപ്പൊ എന്താണത്? നമ്മളെ കാഴ്ചപ്പാടാണ് എന്ത് തീരുമാനിക്കുന്നത്? നമ്മുടെ സന്തോഷവും സങ്കടവും തീരുമാനിക്കുന്നത്. ആ സുഖവും ദുഃഖവും സന്തോഷവും സങ്കടവും തീരുമാനിക്കുന്നത് നമ്മുടെ ഇന്ദ്രിയ അനുഭൂതിയാണ് അത് തീരുമാനിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അപ്പൊ നമുക്ക് ഉണ്ടാകുന്ന ഒരു ദുഃഖം വേറൊരാൾക്ക് അത് സന്തോഷമായിരിക്കും. ഇപ്പൊ പരീക്ഷയ്ക്ക് എനിക്ക് ഫുൾ മാർക്ക് കിട്ടും, എനിക്ക് സന്തോഷമായിരിക്കും. വേറൊരാളെ സംബന്ധിച്ച് അവർക്ക് മാർക്ക് കുറവാണെങ്കിൽ അവർക്കത് ദുഃഖമാണത്. അവരെ സംബന്ധിച്ച് ആ പരീക്ഷയെ കുറിച്ച് പറയുമ്പോൾ തന്നെ അവർക്ക് പ്രയാസമായിരിക്കും. പക്ഷെ എനിക്ക് സന്തോഷമുള്ള കാര്യമാണ്. അപ്പൊ അതെന്താണ്? നമ്മുടെ ഇന്ദ്രിയ അനുഭൂതിയാണ് എന്തുണ്ടാകുന്നത്? ആ സുഖവും സന്തോഷവും സങ്കടവും തീരുമാനിക്കുക, സുഖവും ദുഃഖവും തീരുമാനിക്കുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞത്? ഹേ ഭാരത, അവയെ അസ്വസ്ഥനാകാതെ സഹിക്കാൻ പഠിക്കണം. അപ്പൊ അർജുനനോട് പറയാണ് സുഖവും ദുഃഖവും നമ്മൾ എന്ത് ചെയ്യണം? സഹിക്കാൻ പഠിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ നമുക്ക് എല്ലാവർക്കും പറഞ്ഞു തരുന്ന ഒരു പാഠമാണത്. അപ്പൊ ഈ സുഖവും ദുഃഖവും എന്ന് പറഞ്ഞതിൽ ക്ഷണികമായിട്ടുള്ളതാണ്, സ്ഥിരമായിട്ടുള്ളതല്ല. നമുക്ക് സുഖം വരും, പിന്നെന്ത് വരും? ദുഃഖവും വരും, പിന്നെ സുഖം വരും, പിന്നെ ദുഃഖം വരും. അത് നമ്മുടെ ഇന്ദ്രിയാനുഭൂതിയാണ് അത് തീരുമാനിക്കുന്നത്. നമ്മൾ അതിനെന്ത് ചെയ്യണം? സഹിക്കാൻ പഠിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ രണ്ടാമത്തെ അർജുനൻ പറഞ്ഞ കാര്യത്തിന് ഭഗവാൻ പറഞ്ഞു സുഖവും ദുഃഖങ്ങള് സ്ഥിരമായിട്ടുള്ളതല്ല, അത് മഞ്ഞുകാലവും വേനൽക്കാലവും വന്നു പോകുന്ന പോലെ മാറിക്കൊണ്ടേയിരിക്കും. അതിനെ സഹിക്കാൻ പഠിക്കണം എന്നാണ് ഇവിടെ ആര് പറയുന്നത്? അർജുനനോട് ഭഗവാൻ പറഞ്ഞു. ഒരു വൃക്ഷത്തെ പോലെ സഹിഷ്ണുതയുള്ളവരായിരിക്കണം എന്നാ പറയുന്നത്. ഒരു വൃക്ഷം നമുക്കറിയാം, മഞ്ഞുകാലം വരും, വേനൽക്കാലം വരും, മഴക്കാലം വരും, ഈ ചൂടുകാലം, ഇതൊക്കെ വരും. ആ വൃക്ഷം എപ്പോഴും എങ്ങനെയാണ്? അതേപടി അവിടെ നിലനിൽക്കും. ഇപ്പൊ മഴക്കാലത്ത് നിറച്ച ഇലകൾ ഉണ്ടാവും, മഞ്ഞുകാലത്ത് ഇലകൾ മുഴുവൻ പോയിട്ടുണ്ടാവും, വേനൽക്കാലം ആകുമ്പോൾ മുഴുവൻ ഉണങ്ങിയിട്ടുണ്ടാവും. പക്ഷെ ആ വൃക്ഷം അപ്പോഴും എങ്ങനെയാണ്?
അതേപോലെ തന്നെ. അപ്പൊ അതേപോലെ നമ്മൾ എന്താണ്, സഹിഷ്ണുതയുള്ളവരായിരിക്കണം എന്ന് ഭഗവാൻ പറയണം. സന്തോഷം വന്നാലും സങ്കടം വന്നാലും ഒക്കെ സഹിക്കാനായിട്ട് നമ്മൾ പഠിക്കണം എന്നാണ് ആര് പറയുന്നത്, സഹിക്കണം എന്നാണ് ഭഗവാൻ അവിടെ പറയുന്നത്. ഇനി അടുത്തത് ആത്മാവിനെ കുറിച്ച് ഭഗവാൻ വീണ്ടും പറയാണ്. അപ്പൊ ആദ്യം പറഞ്ഞു നമ്മൾ ആരാണ്, ശരീരമല്ല ആത്മാവാണെന്ന് പറഞ്ഞു. ഇനി ആത്മാവിനെ കുറിച്ച് പറയാണ്. എന്താ ഇവിടെ പറയുന്നത്, ന ജായതേ മ്രിയതേ വാ കഥാചിത് നായം ഭൂത്വാ ഭവിതാ വാ ന ഭൂയഃ അജോ നിത്യശാശ്വതോയം പുരാണോ ന ഹന്യതേ ഹന്യമാനേ ശരീരേ. ആത്മാവിനൊരിക്കലും ജനന മരണങ്ങളില്ല, അതുണ്ടായിട്ടില്ല, ഉണ്ടാകുന്നില്ല, ഭാവിയിൽ ഉണ്ടാവുകയുമില്ല. അജനും നിത്യനും ശാശ്വതനും പ്രാചീനനുമാണത്. ശരീരം നശിക്കുമ്പോൾ അതിന് മരണമില്ല. അപ്പൊ ആത്മാവിന് എന്തില്ല, ഒരിക്കലും ജനന മരണങ്ങളില്ല. അപ്പൊ ആത്മാവ് ഇതുവരെ എന്തില്ല, ആത്മാവ് ജനിക്കുന്നുമില്ല, മരിക്കുന്നുമില്ല, അത് ഇതുവരെ ഉണ്ടായിട്ടില്ല, ഉണ്ടാകുന്നുമില്ല, ഭാവിയിൽ അത് ഉണ്ടാകാനും പോകുന്നില്ല. അത് അജനാണ്, ജനനമില്ലാത്തവനാണ്. ആത്മാവ് നിത്യനാണ്, എന്നും നിലനിൽക്കുന്നവനാണ്, ശാശ്വതമായിട്ടുള്ളതാണ്, പ്രാചീനനാണ്, പണ്ടേ മുതലുള്ളതാണ്. ശരീരം നശിക്കുന്നു, ആത്മാവിന് നാശമില്ല, മരണമില്ല. അപ്പൊ അർജുനൻ പറഞ്ഞതിനോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്, നിനക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല, അവരൊന്നും വധിക്കാൻ സാധിക്കില്ല. കാരണം നമ്മൾ ശരീരമല്ല, നമ്മൾ ആത്മാവാണെന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ ഈ ആത്മാവിന് നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. കാരണം ആത്മാവിന് ജനന മരണങ്ങളില്ല, അത് ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകാനും പോകുന്നില്ല. അപ്പോ നീ അവരെ കുറിച്ച്, അവരെ വധിക്കാനായിട്ട് നിനക്ക് സാധിക്കില്ല എന്നുള്ളതാണ് ഇവിടെ ആര് പറയുന്നത്, അർജുനനോട് ഭഗവാൻ പറയുന്നത്. ഇനി എന്താ പറഞ്ഞത് ഇവിടെ, വാംസാസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണോ നന്യാനി സംയാതി നവാനി ദേഹി. പഴകിയ ഉടുപ്പുകൾ മാറ്റി പുതിയവെടുത്തണിയുന്നത് പോലെ ജീർണിച്ചുപയോഗിക്കാൻ കൊള്ളാത്തതായ ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് ദേഹി പുതുദേഹങ്ങൾ സ്വീകരിക്കുന്നു. ദേഹി എന്ന് വെച്ചാൽ ആത്മാവ് പുതിയ ദേഹങ്ങൾ സ്വീകരിക്കുന്നു. അപ്പൊ പഴകിയ ഉടുപ്പുകൾ മാറ്റി പുതിയതെടുത്തണിയുന്ന പോലെ, നല്ലൊരു ഉപമയാണ് ഭഗവാനോട് പറഞ്ഞിരിക്കുന്നത്. പഴകിയ ഉടുപ്പുകൾ മാറ്റിയിട്ട് പുതിയതെടുത്ത് അണിയുന്നത് പോലെ ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്ത ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് ദേഹി പുതുദേഹങ്ങൾ സ്വീകരിക്കുന്നു. നമ്മള് ഒരു ഡ്രസ്സ് പഴയതായി കേടായി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, ആ ഡ്രസ്സ് കളഞ്ഞിട്ട് പുതിയ ഡ്രസ്സ് എടുക്കും, ഡ്രസ്സ് മേടിച്ച് നമ്മൾ ഉപയോഗിക്കും. അതേപോലെ തന്നെയാണ് ആത്മാവ് ചെയ്യുന്നത്. ആത്മാവിന് പ്രവർത്തിക്കാൻ ഒരു ശരീരം മാധ്യമം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ശരീരത്തിൽ പ്രവർത്തിക്കാൻ സാധിക്കാതെ വരുമ്പോൾ, നമ്മളിപ്പോൾ പ്രായമായി, വയസ്സായി, നമുക്ക് കണ്ണു മര്യാദയ്ക്ക് കാണാൻ സാധിക്കില്ല, കൈകാലുകൾ മര്യാദയ്ക്ക് ഉപയോഗിക്കാൻ സാധിക്കില്ല. അപ്പൊ നമ്മൾ വിചാരിക്കുന്ന പോലെ, കാരണം ആത്മാവിന്, നമ്മൾ ശരീരമല്ല, നമ്മൾ ആത്മാവാണ് അല്ലെ. ഈ ആത്മാവിന് ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല, നമ്മളെ വ്യത്യാസങ്ങൾ സംഭവിക്കുന്നില്ല. ഹരേ കൃഷ്ണ. എന്റെ നെറ്റിന് പ്രോബ്ലം ഉണ്ടോ? ഞാൻ പറയുന്നത് ക്ലിയർ ആണോ? ഓക്കെ, ശ്രദ്ധിച്ചോളൂ. അപ്പൊ നെറ്റിന് പ്രോബ്ലം ഉള്ളവര് ഒന്നുകിൽ വീഡിയോ ഓഫ് ചെയ്ത് വെച്ചോളൂ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ആത്മാവിന് ആ ശരീരം കൊണ്ട് ഉപയോഗിക്കാൻ സാധിക്കാതെ വരുമ്പോ ആത്മാവ് എന്ത് ചെയ്യും, പുതിയ ശരീരത്തിലേക്ക് പോകും. എപ്രകാരമാണോ നമ്മൾ കേടായ ഡ്രസ്സ്, പഴകിയ ഉടുപ്പ് മാറ്റിയിട്ട് പുതിയതെടുത്ത് അണിയുന്നത്, അതേപോലെയാണ് ആര് ചെയ്യുന്നത്, ആത്മാവ് ചെയ്യുന്നത്. അപ്പൊ അതിന് നമുക്ക് എന്ത് മനസ്സിലാക്കാം, ഈ ആത്മാവിന്റെ ഒരു കവറിങ് മാത്രമാണ് എന്ത്, ഈ ശരീരം എന്ന് പറയുന്നത്. ആത്മാവിന്റെ ഒരു കവറ് മാത്രം. ആ കവർ കേടായ ആ കവർ മാറ്റിയിട്ട് പുതിയ കവർ എടുത്ത് വെക്കും. അതാണ് ആര് ചെയ്യുന്നത്, ആത്മാവ് ചെയ്യുന്നത്. നമ്മളൊരു പഴയ ഉടുപ്പ് മാറ്റിയിട്ട് പുതിയ ഉടുപ്പ് എടുത്ത് അണിയുന്ന അതേപോലെയാണ് ആത്മാവ് നമ്മളെ ഈ ശരീരം ഉപേക്ഷിച്ച് വേറൊരു ശരീരത്തിലേക്ക് പോകുന്നത് എന്നാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നത്. അപ്പൊ അത്രേ ഉള്ളൂ ആത്മാവിനെ സംബന്ധിച്ച്. അതായത് നമ്മളൊരു സ്വപ്നം കണ്ട് എഴുന്നേൽക്കുന്ന പോലെയാണ് ആത്മാവ് ഒരു ശരീരത്തിൽ നിന്ന് അടുത്ത ശരീരത്തിലേക്ക് പോകുന്നു. അപ്പൊ ഉപയോഗിക്കാൻ പറ്റാതെ വരുമ്പോൾ അടുത്ത ശരീരം ആര് സ്വീകരിക്കും, ആത്മാവ് സ്വീകരിക്കും. പഴയ ഡ്രസ്സുകൾ, അതായത് കേടായ അഴുക്ക് പിടിച്ച ഡ്രസ്സുകൾ മാറ്റിയിട്ട് പുതിയ ഡ്രസ്സ് എടുത്ത് അണിയുന്നത് പോലെ. ഇപ്പൊ നീ ഭഗവാൻ പറയാണ്, നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവകഃ ന ചൈനം ക്ലതയന്ത്യോപോ ന ശോഷായതി മാരുതഃ. ആത്മാവിനെ ആയുധങ്ങൾക്ക് മുറിക്കാനാവില്ല, അഗ്നിക്ക് ദഹിപ്പിക്കാനോ വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിന് ശോഷിപ്പിക്കാനോ കഴിയില്ല. അപ്പോ ആത്മാവിന് നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് ഭഗവാൻ പറയണം. നമ്മൾ ശരീരമല്ല, ആത്മാവാണ്. അപ്പൊ നമ്മളെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ അർജുനൻ വിചാരിച്ചാൽ പോലും അർജുനൻ എന്ത് ചെയ്യാൻ പറ്റില്ല, ആത്മാവിനൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ആയുധങ്ങൾ കൊണ്ട് മുറിക്കാൻ സാധിക്കില്ല, അഗ്നിയെ കൊണ്ട് ദഹിപ്പിക്കാൻ സാധിക്കില്ല, വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിന് ശോഷിപ്പിക്കാനോ കഴിയില്ല എന്നുള്ളത് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ അർജുനൻ
പറഞ്ഞത് അതാണ് അല്ലേ. കാരണം ഇവരായിട്ട് യുദ്ധം ചെയ്യുന്നതിനെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പൊ അർജുനനോട് പറയാണ്, നീ വിചാരിച്ചാൽ പോലും നിനക്ക് ആത്മാവിനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. നീ ആയുധങ്ങൾ കൊണ്ട് നീ ആത്മാവിനെ മുറിക്കാനോ കൊല്ലാനോ നോക്കിക്കഴിഞ്ഞാൽ നിനക്ക് അതൊന്നും സാധിക്കില്ല എന്നുള്ളത് ആര് പറയാണ്? ഭഗവാൻ പറയാണ്. ആത്മാവിനെ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളത്. കാരണം നമ്മൾ ശരീരമല്ല ആത്മാവാണെന്ന് ആദ്യം പറഞ്ഞു കൊടുത്തു. അപ്പൊ നീ യുദ്ധം ചെയ്യുന്നത് ആരോടാണ്? നീ അവരോട് യുദ്ധം ചെയ്യുന്നു പറഞ്ഞാൽ നിനക്കൊരിക്കലും അവരെ വധിക്കാനോ കൊല്ലാനോ നിനക്ക് സാധിക്കില്ല എന്നുള്ളത് ഭഗവാൻ ഇവിടെ ക്ലിയർ ആയിട്ട് അർജുനന് പറഞ്ഞു കൊടുക്കുകയാണ്. കാരണം ആത്മാവ് എന്ന് പറഞ്ഞാല് ഭഗവാന്റെ അംശമാണ്, അജനാണ്, നിത്യനാണ്, ശാശ്വതനാണ്. അതിനെ വെള്ളം കൊണ്ട് നനയ്ക്കാനോ അഗ്നി കൊണ്ട് ദഹിപ്പിക്കാനോ നമുക്ക് സാധിക്കില്ല. അപ്പൊ എന്നിട്ടും അർജുനന് മനസ്സിലാകുന്നില്ല. അപ്പൊ അർജുനനോട് ഇനി അടുത്തത് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്, ജാതസ്യാഹി ധ്രുവോർ മൃത്യുർ ധ്രുവം ജന്മാമൃതസ്യ ച തസ്മാദാ പരിഹാര്യർത്ഥേ നത്വം ശോചിതും അർഹസി. ഇനി നീ വിചാരിക്കാണ് ആത്മാവിന് അങ്ങനെയല്ല. ഇപ്പൊ നമ്മൾ പറഞ്ഞ പെട്ടെന്ന് ഇപ്പൊ മനസ്സിലാക്കണമെന്നില്ല. ഇപ്പൊ നമ്മളിപ്പോ പെട്ടെന്നൊരു ദിവസം ക്ലാസ്സിൽ വന്നിട്ട് നമ്മൾ പറയല്ലേ, നമ്മൾ ഇനി ശരീരമല്ല ആത്മാവാണ്, ആത്മാവിന് ഒരിക്കലും നാശമില്ല എന്ന് പറഞ്ഞാൽ നമ്മളത് ഉൾക്കൊള്ളണമെന്നില്ല. അപ്പൊ അർജുനനോട് ഇനി ഭഗവാൻ പറയാണ്, ശരി നീ അത് വിശ്വസിക്കുന്നില്ലെങ്കിൽ അടുത്തത് എന്താ പറഞ്ഞത്? നമ്മൾ ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മം എടുത്തവരാണ്. ജനിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താണ്? മരണം നിശ്ചിതമാണ്. മരിച്ചു കഴിഞ്ഞാൽ ജനിക്കുകയും ചെയ്യും. അതിനാൽ തന്റെ അനിവാര്യമായ കർത്തവ്യ നിർവഹണത്തെ പറ്റി നീ വ്യസനിക്കേണ്ടതില്ല. അപ്പൊ നമ്മള് ഈ ഭൗതിക ലോകത്തിൽ ജന്മം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്തുറപ്പാണ്? മരണം ഉറപ്പാണ്. ജനിച്ചു കഴിഞ്ഞാൽ മരിക്കുക, മരിച്ചു കഴിഞ്ഞാൽ ജനിക്കുക എന്നുള്ളത് ഭൗതിക പ്രകൃതിയുടെ നിയമമാണ്. അത് മാറ്റാൻ നമുക്ക് ആർക്കും സാധിക്കില്ല. അപ്പോ നീ നിന്റെ അനിവാര്യമായ കർത്തവ്യത്തെ പറ്റി നീ വിഷമിക്കേണ്ട. കാരണം നീ അത് ചെയ്തില്ലെങ്കിലും അവർക്ക് മരണം സംഭവിക്കും. കാരണം അവർ ജനിച്ചു കഴിഞ്ഞാൽ അവർക്ക് മരണം സംഭവിച്ചേ പറ്റൂ. നീ ചെയ്തില്ലെങ്കിൽ വേറെ രീതിയിൽ അവർ മരിക്കും. അപ്പൊ അതുകൊണ്ട് നീ എന്ത് വിചാരിക്കേണ്ട? അവരുടെ മരണത്തെ കുറിച്ച് അല്ലെങ്കിൽ നീ ഈ പറഞ്ഞ നിന്റെ അനിവാര്യമായ കർത്തവ്യത്തെ കുറിച്ച് നീ വിഷമിക്കേണ്ട ആവശ്യമില്ല. കാരണം ജനിച്ചാ മരിക്കാന്നുള്ളതും മരിച്ചാ ജനിക്കാന്നുള്ളതും പ്രകൃതി നിയമമാണ്. അത് നമുക്ക് ആർക്കും മാറ്റാൻ സാധിക്കില്ല എന്നുള്ളത് ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്. ഇവിടെ അർജുനോട് പറയണ, നീ ഇപ്പൊ ചെയ്യുന്നത് എന്താന്ന് വെച്ചാല് വെള്ളത്തിൽ മുങ്ങി പോകുന്ന ഒരു വ്യക്തിയുടെ ലൈഫ് ജാക്കറ്റ് രക്ഷിക്കുന്ന പോലെയാണ് നീ ഇപ്പൊ ചിന്തിക്കുന്നത്. കാരണം നമ്മുടെ ശരീരമെല്ലാം ആത്മാവാണ്. നീ ആ ആത്മാവിനെ രക്ഷിക്കാനല്ല നീ നോക്കുന്നത്. നീ എന്താ ചെയ്യുന്നത്? ആ ശരീരത്തിനെയാണ് രക്ഷിക്കാൻ നോക്കുന്നത് അല്ലെ. അതെന്തിനാണ്? അത് നമ്മൾ ലൈഫ് ജാക്കറ്റ് രക്ഷിക്കുന്ന പോലെയാണ്. അപ്പൊ ശരിക്കും നീ ആരെയാണ് രക്ഷിക്കേണ്ടത്? ആത്മാവിനാണ് രക്ഷിക്കേണ്ടത്. കാരണം ആത്മാവിന് ഈ ശരീരം ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നില്ല. ഇപ്പൊ പ്രായമായി കുറെ ബുദ്ധിമുട്ടുകൾ നമുക്ക് ശരീരത്തിന് ഉണ്ടാകും. അപ്പോ ആത്മാവിന് പുതിയൊരു ശരീരം കിട്ടിക്കഴിഞ്ഞാൽ വീണ്ടും എനർജറ്റിക് ആയിട്ട് പ്രവർത്തിക്കാൻ സാധിക്കും. അപ്പൊ സത്യത്തിൽ നമ്മൾ എന്താ ചെയ്യുന്നത്? അവിടെ സഹായമാണ് ചെയ്യുന്നത്. അപ്പോ നീ ചെയ്യുന്നത് എന്താണ്? വെള്ളത്തിൽ മുങ്ങി പോകുന്ന ഒരു വ്യക്തിയുടെ ലൈഫ് ജാക്കറ്റ് രക്ഷിക്കുന്ന പോലത്തെ കാര്യമാണ് നീ ഇപ്പൊ പറയുന്നത് എന്നാണ് ഇവിടെ ആര് പറയുന്നത്? ഭഗവാൻ പറയുന്നത്. ഇനി അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്, ദേഹി നിത്യമവധ്യോയം ദേഹേ സർവസ്യ ഭാരത തസ്മാത് സർവാണി ഭൂതാനി നത്വം ശോചിതുമർഹസി. ഹേ ഭാരത, ദേഹി അതായത് ദേഹത്തിൽ വസിക്കുന്ന ആ സത്ത ആത്മാവ് അനശ്വരനാണ്. അതിനെ കൊല്ലുവാൻ ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് ഏതൊരു ജീവനെ കുറിച്ചും നീ വിഷമിക്കേണ്ടതില്ല. അപ്പൊ നീ ഇവരെ കുറിച്ചൊന്നും നീ പ്രയാസപ്പെടേണ്ട. കാരണം ആ ആത്മാവിനെ കൊല്ലാൻ നമുക്ക് ആർക്കും സാധിക്കില്ല. അതുകൊണ്ട് നീ ഒരു ജീവനെ കുറിച്ച് നീ വിഷമിക്കേണ്ട. കാരണം നമ്മൾ പറഞ്ഞല്ലേ, ആയുധങ്ങൾ കൊണ്ട് മുറിക്കാനോ വെള്ളത്തിൽ നനയ്ക്കാനോ കാറ്റിനെ കൊണ്ട് ശോഷിപ്പിക്കാനോ ഒന്നും ആത്മാവിനെ സാധിക്കില്ല. നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല ആത്മാവിന്. അത് അജനാണ്, നിത്യനാണ്, ശാശ്വതനാണ്, ജനനമില്ലാത്തവനാണ് ആത്മാവ്. അപ്പോ സ്ഥിരമായിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് നിനക്ക് ആത്മാവിനെ കൊല്ലാൻ സാധിക്കില്ല. അതുകൊണ്ട് നീ അങ്ങനെ ഒരു ജീവനെ കുറിച്ച് നീ എന്ത് ചെയ്യണ്ട? വിഷമിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത് ഭഗവാൻ പറഞ്ഞു കൊടുക്കണം. കാരണം ആത്മാവ് എന്ന് പറഞ്ഞാല് അജനാണ്, നിത്യനാണ്, ശാശ്വതനാണ്. ഭഗവാന്റെ പരമാത്മാവായിട്ടുള്ള ഭഗവാന്റെ അംശവുമാണ് ആര്? ആത്മാവ് എന്ന് പറയണം. അപ്പൊ അതിനെ നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളത് ഭഗവാൻ ഇവിടെ പറയാണ് അർജുനനോട്. ഇനി ഇവിടെ എന്താണ് പറഞ്ഞിട്ട് അടുത്തതിൽ എന്താ പറയുന്നത്? ഹതോ വാ പ്രാപ്സ്യസി സ്വർഗം ജിത്വാ വാ ഭോക്ഷ്യസേ മഹീം തസ്മാദുത്തിഷ്ഠ കൗന്ദേയ യുധായ കൃത നിശ്ചയഃ. ഇനി നീ അടുത്തത് ഭഗവാൻ പറയാണ്, അതുകൊണ്ട് നീ എന്ത് ചെയ്യാ? നീ എഴുന്നേറ്റ് നീ യുദ്ധം ചെയ്യുക. അപ്പൊ യുദ്ധം ചെയ്യുമ്പോ ഒന്നുകിൽ നിനക്ക് യുദ്ധത്തില് കൊല്ലപ്പെട്ട് സ്വർഗം പോകാം, അല്ലെങ്കിൽ വിജയം നേടി രാജ്യം ഭരിക്കാം. ഏതായാലും ഉറച്ച തീരുമാനത്തോടെ എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ. അപ്പൊ അർജുനനോട് പറയാണ്, നീ എന്തിനെ കുറിച്ച് വിഷമിക്കേണ്ട ആവശ്യമില്ല, ആത്മാവിനെ കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? ആത്മാവിനെ നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല.
പക്ഷെ നീ എന്ത് പറഞ്ഞത്, ഇവിടെ എന്താ പറഞ്ഞത്? അപ്പൊ നീ എന്ത് ചെയ്യാ? നീ ഒരു ക്ഷത്രിയനാണല്ലോ. ക്ഷത്രിയന്മാർക്ക് യുദ്ധത്തിൽ കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് നേരെ എവിടേക്ക് പോകാം? സ്വർഗത്തിലേക്ക് പോകാൻ സാധിക്കും. നേരെ ഡയറക്റ്റ് എൻട്രിയാണ് അവർക്ക് സ്വർഗത്തിലേക്ക്, യുദ്ധത്തിൽ മരണപ്പെട്ട് കഴിഞ്ഞാൽ. അതേ സ്ഥാനത്ത് അല്ലെങ്കിലോ, അപ്പൊ യുദ്ധത്തിൽ വിജയിച്ചു കഴിഞ്ഞാൽ നിനക്ക് എന്ത് കിട്ടും? രാജ്യം കിട്ടും. അപ്പൊ നിനക്ക് എങ്ങനെ നോക്കിയാൽ എന്താണ്? ലാഭമാണ്, നല്ലതാണ്, നിനക്ക് ഗുണേ ഉള്ളത് കൊണ്ട്. അപ്പൊ നീ ഉറച്ച തീരുമാനത്തോടെ എഴുന്നേറ്റ് യുദ്ധം ചെയ്യാനാണ് ഭഗവാൻ പറഞ്ഞത്. കാരണം ഇതൊന്നും പറഞ്ഞിട്ട് അർജുനന് മനസ്സിലാവണില്ല. അപ്പൊ പറയാണ് നിനക്ക് എന്തായാലും നല്ലതാണ്, ഗുണാണ്. കാരണം അഥവാ നീ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട നിനക്ക് എന്ത് കിട്ടും? നേരെ സ്വർഗത്തിൽ പോകാൻ പറ്റും. അപ്പൊ നിനക്ക് പുണ്യഫലങ്ങൾ അനുഭവിക്കാം, സ്വർഗത്തിൽ പോയിട്ട് നിനക്ക് ജീവിക്കാൻ പറ്റും. അതല്ല, നിനക്ക് യുദ്ധത്തിൽ മരണപ്പെട്ട് കഴിഞ്ഞാലോ, യുദ്ധത്തിൽ വിജയിച്ചാലോ നിനക്ക് നേരെ രാജ്യവും കിട്ടും. കാരണം അവരൊക്കെ കൊന്നു കഴിഞ്ഞില്ല. അപ്പൊ നിനക്ക് രാജ്യം കിട്ടും. അപ്പൊ നിനക്ക് രാജാവായിട്ട് ഇവിടെ വാഴാനും സാധിക്കും. അപ്പോൾ എന്തായാലും എന്താണ്? ഗുണാണ്. രണ്ട് കാര്യം ഏത് നടന്നാലും ഗുണം തന്നെയാണ്. അതുകൊണ്ട് നീ ക്ഷത്രിയനാണല്ലോ, നീ എഴുന്നേറ്റ് യുദ്ധം ചെയ്യാനാണ് ഇവിടെ ആര് പറയുന്നത്? ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കുന്നത്. ഇനി അതെങ്ങനെ ചെയ്യണമെന്ന് ഭഗവാൻ പറയാണ് അടുത്ത ശ്ലോകത്തില്. സുഖ ദുഃഖേ സമയേ കൃത്വ ലാഭൗ ജയൗ തഥോ യുദ്ധായ യുജ്യസ്വ നൈവം പാപാമവാപ്സ്യസി. അപ്പോ ഇവിടെ പറയാണ്, മൂന്നാമത്തെ അർജുനന്റെ പ്രോബ്ലം എന്തായിരുന്നു? പാപമല്ലെന്നല്ല ചോദിച്ചത് അർജുനൻ. മൂന്നാമത്തെ കാര്യം പറഞ്ഞതെന്നാണ് യുദ്ധം ചെയ്യാനായിട്ട് അവരൊക്കെ വധിച്ച പാപമില്ലെന്ന് ചോദിച്ചു. അപ്പൊ ഭഗവാൻ ഇവിടെ പറയാണ്, യുദ്ധത്തിന് വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യുക. അപ്പൊ നീ യുദ്ധം ചെയ്യണം. അതെന്തിനു വേണ്ടി ആയിരിക്കണം? യുദ്ധത്തിന് വേണ്ടി മാത്രമായിരിക്കണം. ഫലം സന്തുഷ്ടിയോ സന്താപമോ നഷ്ടമോ ലാഭമോ ജയമോ തോൽവിയോ എന്നതിനെ കുറിച്ച് ഓർക്കരുത്. എന്നാൽ നിനക്കൊരിക്കലും പാപമേൽക്കില്ല. അപ്പോ ഇവിടെ പറയുന്നത്, എന്റെ കട്ടാവുണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. അപ്പൊ ഞാൻ വീഡിയോ ഓഫ് ചെയ്താൽ ചിലപ്പോൾ ഇത്തിരി ക്ലിയർ ആവും. യുദ്ധത്തിന് വേണ്ടി മാത്രം നിങ്ങൾ എന്ത് ചെയ്യണം? നീ യുദ്ധം ചെയ്യണം. ഫലം സന്തുഷ്ടിയാണോ സന്താപമാണോ നഷ്ടമാണോ ലാഭമാണോ ജയമാണോ തോൽവിയാണോ എന്നതിനെ കുറിച്ച് നീ ഓർക്കേണ്ട ആവശ്യമില്ല. അപ്പൊ നിനക്കൊരിക്കലും പാപമേൽക്കില്ല. അപ്പൊ യുദ്ധം ചെയ്യണം, പക്ഷെ എങ്ങനെയായിരിക്കണം? അതിന്റെ ഫലം ആഗ്രഹിക്കാതെ ആയിരിക്കണം നീ യുദ്ധം ചെയ്യണം. അപ്പൊ മൂന്നാമത്തെ അർജുനന്റെ സംശയം അവിടെ ക്ലിയർ ആക്കി കൊടുക്കാണ്. പാപം ആവില്ല. എങ്ങനെയാണെങ്കിൽ നിന്റെ കടമയാണ്, കർത്തവ്യമാണെന്ന് വിചാരിച്ചുകൊണ്ട് നീ യുദ്ധം ചെയ്യുക. അതിന്റെ ഫലം ആഗ്രഹിക്കാതെ നീ യുദ്ധം ചെയ്യുകയാണെങ്കിൽ അവിടെ അതൊരിക്കലും എന്താവില്ല? പാപം ഏൽക്കേണ്ടി വരില്ല എന്നുള്ളത് ഭഗവാൻ ഇവിടെ അർജുനന് ക്ലിയർ ആക്കി കൊടുക്കാണ്. ഇനി അടുത്തതിൽ എന്താ പറഞ്ഞത്? അപ്പൊ ഈ പാപം ഏൽക്കാതിരിക്കണമെങ്കിൽ നമ്മള് ഫലം ആഗ്രഹിക്കാതെ കർമ്മം ചെയ്യാൻ പറഞ്ഞു. നേഹാഭിക്രമിനാശോസ്തി പ്രത്യവായോന വിദ്യത്തെ സ്വൽപമപ്യസ്യ ധർമ്മസ്യ ത്രായത്തെ മഹതോ ഭയാത്. ഇനി ഭഗവാൻ പറയാണ്, കൃഷ്ണാവബോധത്തോടെ ചെയ്യാം നമുക്ക്. ഇങ്ങനെ നഷ്ടമോ ലാഭമോ ഉദ്യമത്തിലില്ല. ഈ വഴിക്കുള്ള ചെറിയൊരു മുന്നേറ്റവും മഹാഭയങ്ങളിൽ നിന്ന് രക്ഷ നൽകുന്നു. ഇവിടെ പറയുന്നത്, നമ്മൾ ആ ചെയ്യുന്ന കർമ്മം എങ്ങനെ ചെയ്യാം? ഭഗവാന് സമർപ്പിച്ചുകൊണ്ട്, ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യാം. ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യാം. എല്ലാതും ഭഗവാനെ ഓർത്തുകൊണ്ട്, ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ചെയ്യാം. ഭഗവാന് വേണ്ടി ചെയ്യാം. അപ്പൊ അങ്ങനെയാണെങ്കിൽ അവിടെ എന്തുണ്ടാവില്ല? ഒന്നുമില്ല. നഷ്ടം ഉണ്ടാവില്ല, ലാഭം ഉണ്ടാവില്ല. മാത്രല്ല, ഭഗവാന് വേണ്ടി ചെയ്യുകയാണെങ്കിൽ ഒരു ചെറിയ കാര്യം ചെയ്താൽ പോലും നമുക്ക് എന്താണ്? മഹാഭയങ്ങളിൽ നിന്ന് പോലും നമുക്ക് രക്ഷ നൽകുക. അതായത് നമ്മൾ ഒരു സ്റ്റെപ്പ് ഭഗവാന്റെ അടുത്തേക്ക് വെച്ചാൽ ഭഗവാൻ ഒരു 10 അടി നമ്മളെ അടുത്തേക്ക് വെക്കും. അപ്പൊ അത് ഭഗവാന് വേണ്ടി നമ്മൾ ചെയ്തു കഴിഞ്ഞാല് നമുക്ക് അവിടെ എന്തുണ്ടാവില്ല? നമുക്കവിടെ മഹാഭയങ്ങളിൽ നിന്ന് പോലും ഭഗവാൻ നമ്മളെ രക്ഷപ്പെടുത്തുന്നതാണ് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാ? ഭഗവാനെ സ്മരിച്ചു കൃഷ്ണാവബോധത്തോടു കൂടി കർമ്മം ചെയ്യാനാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. വ്യവസായാത്മിക ബുദ്ധിരേഖേഹ ഗുരുനന്ദന ബഹുശാഖ ഹനന്താശ ബുദ്ധയോ വ്യവസായിനാം. ഈ വഴിക്ക് പോകുന്നവർ നിശ്ചയദാർഢ്യമുള്ളവരാണ്, ലക്ഷ്യവും ഒന്ന് മാത്രം. ഗുരുനന്ദന ദൃഢനിശ്ചയമില്ലാത്തവരുടെ ബുദ്ധിയാകട്ടെ പല ശാഖകളോട് കൂടിയാണ്. അപ്പൊ കൃഷ്ണാവബോധത്തോടുകൂടി കർമ്മം ചെയ്യാന്ന് വെച്ചാൽ ഭക്തിയോഗം, ഭക്തിയോടുകൂടി ചെയ്യാന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഭക്തിയോഗം. അപ്പൊ ആ വഴിക്ക് പോകുന്നവര് എങ്ങനെയുള്ളവരാണ്? നിശ്ചയദാർഢ്യമുള്ളവരാണ്. കാരണം അവർക്ക് ഒരേ ഒരു ലക്ഷ്യമുള്ള എന്ത്? ഭഗവാനെ പ്രാപിക്കുക, ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്യുക. ഈ ഒരു ലക്ഷ്യം മാത്രമേ ആർക്കുള്ളൂ? ഭക്തിയോഗത്തില് ഭക്തിയുത സേവനം ചെയ്യുന്നവർക്ക്. അപ്പൊ അങ്ങനെയുള്ളവർക്കുള്ളൂ. അപ്പൊ അവരുടെ ലക്ഷ്യം ഒന്നേ ഒന്ന് ഭഗവാനെ സന്തോഷിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ്. നിശ്ചയദാർഢ്യമുള്ളവരാണ് അവര്.
പിന്നെന്താണ്, നിശ്ചയദാർഢ്യം ഇല്ലാത്തവരാണെങ്കിലോ അവരുടെ ബുദ്ധിയാണെങ്കിൽ പല ശാഖകളോട് കൂടിയായിരിക്കും. അപ്പോൾ തീരുമാനമെടുക്കാൻ പറ്റാത്തൊരവസ്ഥ വരുന്നത് എങ്ങനെയുള്ളവർക്കാണ്? ദൃഢനിശ്ചയം ഇല്ലാത്തവർക്കാണ് വരുന്നത്. നീ എന്ത് ചെയ്യണം? നീ കൃഷ്ണാവബോധത്തോടുകൂടി പ്രവർത്തിക്കുക, എല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് നീ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നിനക്ക് എന്തുണ്ടാവും? നിശ്ചയദാർഢ്യം ഉണ്ടാവും. നിനക്കൊരു ലക്ഷ്യം, ഒരേ ഒരു ലക്ഷ്യം നിനക്ക് ഉണ്ടാവും. എന്താണ്? ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് പ്രവർത്തിക്കുക. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ പറയാണ് അർജുനനോട്, നീ എന്ത് ചെയ്യാ? നിശ്ചയദാർഢ്യത്തോടെ ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കാതെ ആ നിശ്ചയദാർഢ്യമുള്ളവരുടെ ലക്ഷ്യം ഒരേ ഒരു ലക്ഷ്യം മാത്രമേ ഉണ്ടാകുന്നുള്ളൂ. അപ്പൊ അർജുനൻ ആരാണ്? അത്രയും ദൃഢനിശ്ചയത്തിലുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ അർജുനോട് പറയാണ്, നീ ആ ലക്ഷ്യത്തിലെ കൃഷ്ണാവബോധത്തോടു കൂടി നീ പ്രവർത്തിക്കാനായിട്ട് പറയാണ്. ഇനി അടുത്തതില് പറയാണ്, ആർക്കാണ് ദൃഢനിശ്ചയം ഉണ്ടാവാത്തത്? ഭോഗൈശ്വര്യ പ്രസക്താനാം തയാ ബഹൃത ചേതസാം വ്യവസായാത്മിക ബുദ്ധി സമാധൗനാ വിധീയതേ. ഭൗതിക ഐശ്വര്യത്തിലും സുഖാനുഭവങ്ങളിലും അത്യാസക്തരായവർക്കും ഇവകളാൽ പരിഭ്രാന്തരായവർക്കും ഭക്തിപൂർവ്വം ഭഗവത് സേവനം നടത്താൻ വേണ്ടുന്ന നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. അപ്പൊ ഭൗതിക ഐശ്വര്യത്തില് സുഖാനുഭവങ്ങളില് അത്യാസക്തരായവർക്ക്, അല്ലെങ്കിൽ ഇതുകൊണ്ട് പരിഭ്രാന്തരായവർക്ക്, അതായത് ഭൗതികമായ സുഖാനുഭവങ്ങളിലൊക്കെ ആസക്തിയുള്ളവർക്ക്, അല്ലെങ്കിൽ അതിന്റെ പിന്നാലെ പോകുന്നവർക്ക് എന്തുണ്ടാവില്ല? ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനം ചെയ്യാൻ വേണ്ട നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല എന്നുള്ളതും കൂടി ഭഗവാൻ അവിടെ ക്ലിയർ ആക്കി കൊടുക്കാണ്. അപ്പൊ എന്താ അവിടെ അങ്ങനെ ചെയ്യുമ്പോ എന്താ സംഭവിക്കുന്നത്? അങ്ങനെയുള്ളവർക്ക് ധ്യായതോ വിഷയാൻ പുംസ സംഗസ്തേഷൂപജായതേ സംഗ സംജായതേ കാമ കാമാത് ക്രോധാഭിജായതേ. ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അവയിൽ ആസക്തി ഉണ്ടാകുന്നു. ആസക്തിയിൽ നിന്ന് കാമവും അതിൽ നിന്ന് ക്രോധവും ഉണ്ടാകുന്നു. അപ്പൊ നമ്മളെ ഭൗതിക വിഷയങ്ങള് ആസക്തരായവർക്ക് എന്തുണ്ടാവില്ല? ദൃഢനിശ്ചയത്തോടുകൂടി പ്രവർത്തിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയുള്ളവർക്ക്, ഭൗതികമായ ആഗ്രഹങ്ങളുള്ളവർക്ക്, അവരുടെ ഇന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ, അതായത് നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ നമുക്ക് അതിലെന്തുണ്ടാകും? ആസക്തി ഉണ്ടാവും. ആസക്തിയിൽ നിന്ന് നമുക്ക് എന്ത് വരും? കാമം വരും. കാമത്തിൽ നിന്ന് നമുക്ക് ക്രോധം വരും. അതായത് നമുക്കൊരു എക്സാമ്പിൾ പറയാം. നമ്മളിപ്പോ ഒരു വലിയൊരു വണ്ടി മേടിക്കണം നമ്മൾ വിചാരിക്കുകയാണ്. അപ്പൊ കുറെ പൈസയുള്ള വലിയൊരു വണ്ടി മേടിക്കാൻ വിചാരിക്കുകയാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഏത് സമയം നോക്കിയാലും മൊബൈൽ എടുത്തിട്ട് ബ്രൗസ് ചെയ്തിട്ട് ആ വണ്ടിയുടെ സ്പെസിഫിക്കേഷനും ആ വണ്ടിയെ കുറിച്ച്, വണ്ടിയുടെ പ്രത്യേകതകളൊക്കെ നമ്മൾ ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കും. അതിങ്ങനെ നോക്കും തോറും നമുക്ക് അതിനോട് എന്ത് വന്നുകൊണ്ടിരിക്കും? ആസക്തി വന്നുകൊണ്ടിരിക്കും. അതിഭയങ്കരമായിട്ടുള്ള ആഗ്രഹം നമുക്ക് അതിനോട് വന്നുകൊണ്ടിരിക്കും. ആസക്തി ഉണ്ടാകും. ആസക്തിയിൽ നിന്ന് നമുക്കത് മേടിക്കണം എന്നുള്ളൊരു ആഗ്രഹം നമ്മളിൽ കയറി വരും. കാമം എന്ന് വെച്ചാൽ ആഗ്രഹം കയറി വരും. പിന്നെ നമ്മൾ അതിന്റെ വിലയെന്ന് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ സാലറി അനുസരിച്ച്, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള പൈസ അനുസരിച്ച് നോക്കുമ്പോൾ ആ വണ്ടി മേടിക്കാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടാവും. നമുക്ക് അത്രയും പൈസ നമ്മളിലില്ല. അപ്പൊ നമുക്കത് എന്താണ്? നമുക്ക് നടക്കാൻ പറ്റാത്തൊരു കാര്യമാണത്. അപ്പൊ നമുക്ക് അവിടെ എന്ത് സംഭവിക്കും? ക്രോധം വരും, ദേഷ്യം വരും നമുക്ക്, അല്ലെ? അപ്പൊ അവിടെ സംഭവം എന്താണ്? നമ്മുടെ ആഗ്രഹം, ഇന്ദ്രിയ വിഷയം എന്ന് പറഞ്ഞാല് നമുക്കൊരു വണ്ടി മേടിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിക്കുക, സമൂഹത്തില് നമുക്ക് നല്ലൊരു സ്ഥാനം ഉണ്ടാവണം, നല്ലൊരു പേരുണ്ടാവണം. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങൾ ആഗ്രഹിക്കുകയാണ് നമുക്ക് ആ വണ്ടി മേടിക്കണം, വലിയൊരു കാറ് മേടിക്കണം. അപ്പൊ അതിനെക്കുറിച്ച് നമ്മൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അതിനോട് ഭയങ്കര ആസക്തി ഉണ്ടാകും. ആസക്തി ഉണ്ടാകുമ്പോൾ നമുക്കത് മേടിക്കണം എന്നുള്ള ആഗ്രഹം വരും. എന്നിട്ട് അത് നമുക്ക് മേടിക്കാൻ പറ്റാത്തൊരു വിലയാണെന്ന് കാണുമ്പോൾ നമുക്ക് അവിടെ എന്ത് വരും? ക്രോധം വരും, ദേഷ്യം വരും. ദേഷ്യം വരുമ്പോൾ നമുക്ക് എന്താ സംഭവിക്കുന്നത്? ക്രോധാത് ഭവതി സമ്മോഹ സ്മൃതി വിഭ്രമഃ സ്മൃതി ഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി. ക്രോധത്തിൽ നിന്ന് സമോഹത്തിൽ നിന്ന് ഓർമ്മപ്പിഴവിൽ നിന്ന് ബുദ്ധിനാശവും ഉണ്ടാകും. ബുദ്ധിനാശത്താൽ വീണ്ടും ഭൗതികതയുടെ കയത്തിലേക്ക് വീണ് നാശം സംഭവിക്കും. അപ്പൊ ക്രോധം വരുമ്പോൾ നമുക്ക് എന്ത് വരും? ക്രോധത്തിൽ നിന്ന് സമ്മോഹം വരും. സമ്മോഹം എന്ന് പറഞ്ഞാൽ നമുക്ക് പരിചയം ഉണ്ടാവില്ല. നമുക്ക് അതിന്റെ മീനിങ് പറഞ്ഞ എല്ലാവർക്കും പരിചയമുണ്ട്. സമ്മോഹം എന്ന് വെച്ചാല് ശരിയും തെറ്റും മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥ. അതായത് ദേഷ്യം വന്നിട്ട് കണ്ണ് കാണാൻ പറ്റാത്ത അവസ്ഥ എന്ന് പറയില്ലേ, അതിനാണ് എന്ത് പറയാ? സമ്മോഹം. ദേഷ്യം വന്നിട്ട് നമ്മൾ പറയില്ലേ, ദേഷ്യം വന്നിട്ട് എനിക്ക് കണ്ണ് കണ്ടുവിടാന്ന് പറയും നമ്മള്. ആ ഒരു അവസ്ഥയാണ് എന്ത്? സമ്മോഹം. അപ്പൊ ക്രോധം വരുമ്പോ നമുക്ക് എന്ത് വരും? ദേഷ്യം വരും. കണ്ണ് കാണാൻ പറ്റാത്ത ദേഷ്യം വരുമ്പോ കണ്ണ് കാണാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോകും. അതാണ് ക്രോധത്തിൽ നിന്ന് സമ്മോഹം. അപ്പൊ നമുക്ക് എന്ത് വരും? ഓർമ്മപ്പിഴവ് വരും. നമുക്ക് ചെയ്യുന്നതും പറയുന്നതൊന്നും ഓർമ്മയുണ്ടാവില്ല. നമുക്ക് അങ്ങനെ നമ്മൾ പറയും. ഓർമ്മപ്പിഴവ് വരും. ഓർമ്മപ്പിഴവിൽ നിന്ന് നമ്മളെ ബുദ്ധിനാശം വരും.
ബുദ്ധിനാശത്തിൽ നമുക്ക് എന്ത് വരും? സർവനാശം സംഭവിക്കും. തുടങ്ങിയത് എവിടെ നിന്നാണ്? നമ്മള് ഇന്ദ്രിയ വിഷയം, നമ്മുടെ ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്താൻ വേണ്ടി നമ്മൾ ശ്രമിച്ചപ്പോഴാണ് നമുക്ക് എന്ത് തുടങ്ങിയത്? ഈ സർവനാശത്തിലേക്ക് നമ്മളെ കൊണ്ടുപോയത്. അപ്പോൾ ഇന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് അതിൽ ആസക്തി ഉണ്ടാകും. ആസക്തിയിൽ നിന്ന് നമുക്ക് കാമം വരും. കാമത്തിൽ നിന്ന് നമുക്ക് ക്രോധം വരും. ക്രോധത്തിൽ നിന്ന് നമുക്ക് സമ്മോഹം. സമ്മോഹത്തിൽ നിന്ന് ഓർമ്മപ്പിഴവ്. ഓർമ്മപ്പിഴവിൽ നിന്ന് ബുദ്ധിനാശം. ബുദ്ധിനാശത്തിൽ നിന്ന് സർവനാശം സംഭവിക്കും. അപ്പോൾ ആ ഇന്ദ്രിയങ്ങളാണ് നമുക്കിവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കണമെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. നമ്മുടെ ആഗ്രഹങ്ങളാണ് നമുക്കിവിടെ പ്രശ്നമാക്കുന്നത്. അപ്പൊ നമുക്ക് എന്താവും? ഒരു പ്രഷർ കുക്കർ പോലെ നമ്മൾ അങ്ങോട്ട് പൊട്ടിത്തെറിക്കും. അപ്പോ നമ്മൾ എന്ത് ചെയ്യും അവിടെ? അത് പറയുന്നത് രാഗദ്വേഷ വിമുക്തൈസ്തു വിഷയാനീന്ദ്രിയൈശ്വര്യൻ ആത്മവൈശ്യർ വിധേയാത്മാ പ്രസാദമതി ഗച്ഛതി. അങ്ങനെ ഇന്ദ്രിയ വിഷയങ്ങൾ ഇല്ലാത്തൊരു വ്യക്തിക്ക് ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭിക്കുന്ന പറയുന്നത്. അതായത് രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനായിട്ട് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ പൂർണ്ണ സ്വാതന്ത്ര്യം, കാരുണ്യം ലഭിക്കും. അപ്പൊ രാഗദ്വേഷങ്ങൾ എന്ന് വെച്ചാൽ നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങളാണ്. രാഗദ്വേഷങ്ങൾ, രാഗവും ദ്വേഷവും, അതായത് ഇഷ്ടവും അനിഷ്ടവും. ഇഷ്ടാനിഷ്ടങ്ങളാണ്, അതായത് നമ്മളെ ഇന്ദ്രിയ വിഷയങ്ങൾ ചിന്തിക്കാതിരിക്കുക. അപ്പൊ നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങളിൽ നിന്നെല്ലാം നമ്മൾ മോചിതനായിട്ട് ഭഗവാനെ സന്തോഷിപ്പിക്കാനായിട്ട് നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കുകയാണെങ്കിൽ അവർക്ക് എന്ത് ലഭിക്കും? ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം അവർക്ക് ഉണ്ടാകും എന്നുള്ളതാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. നാസ്തി ബുദ്ധിരയുക്തസ്യ നാചായുക്തസ്യ ഭാവന നാചാഭാവയത ശാന്തിരശാന്തസ്യ കുതഃ സുഖം. പരമപുരുഷനുമായി ബന്ധപ്പെടാത്തവന് ദിവ്യ ബുദ്ധിയോ ഉറച്ച മനസ്സോ ലഭിക്കില്ല. അതില്ലാതെ സമാധാനം കൈവരിക്കാൻ സാധിക്കില്ല. സമാധാനമില്ലെങ്കിൽ സുഖം എവിടെ? അപ്പോ ഭഗവാനുമായിട്ട് ബന്ധപ്പെടാത്തൊരു വ്യക്തിക്ക് എന്തുണ്ടാവില്ല? ദിവ്യമായ ബുദ്ധി ഉണ്ടാവില്ല, ഉറച്ച മനസ്സുണ്ടാവില്ല. അപ്പൊ അതില്ലെങ്കിൽ നമുക്ക് എന്തുണ്ടാവില്ല? സമാധാനം ഉണ്ടാവില്ല. സമാധാനം ഇല്ലെങ്കിൽ നമുക്ക് എന്തുമില്ല? സുഖവും ഇല്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? തസ്മാദസ്യ മഹാബാഹോ നിഗ്രഹീതാനി സർവശഃ ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേഭ്യ തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. അതുകൊണ്ട് കൈക്കരുത്തുള്ളവനെ, ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ള വ്യക്തിയാണ് ആര്? സ്ഥിതപ്രജ്ഞൻ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഒരു സ്ഥിതപ്രജ്ഞനാകണം. ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ നമുക്ക് സാധിക്കണം. അങ്ങനെയുള്ള വ്യക്തിയെ പറയുന്നത് സ്ഥിതപ്രജ്ഞൻ എന്ന് പറയും. ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ഇന്ദ്രിയങ്ങളെ എങ്ങനെ പിൻവലിക്കാൻ സാധിക്കുക? ഇന്ദ്രിയങ്ങളെ കൃഷ്ണന്റെ അതീന്ദ്രിയ സേവനത്തിൽ നിയോഗിക്കുക അഥവാ കൃഷ്ണാവബോധത്തിൽ മുഴുകുക വഴി മാത്രമേ ഒരാൾക്ക് ഇന്ദ്രിയ സുഖാവേശം നിയന്ത്രിക്കാൻ സാധിക്കുകയുള്ളൂ. ശത്രുക്കളെ ഒതുക്കുന്നത് കൂടുതൽ ശക്തി കൊണ്ടാണല്ലോ. ഇന്ദ്രിയങ്ങളെ മനുഷ്യ പ്രയത്നം കൊണ്ട് ഒതുക്കാനാവില്ല. അവയെ ഭഗവത് സേവനത്തിൽ എപ്പോഴും ഏർപ്പെടുത്തുക മാത്രമാണ് ഉപായം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കണം. അപ്പൊ ഇന്ദ്രിയങ്ങളെ നമ്മൾ കുട്ടികളോട് അടങ്ങി ഒതുങ്ങിയിരിക്കാൻ പറയുന്ന പോലെ നമ്മളെ ഇന്ദ്രിയങ്ങളെ അടക്കി ഒതുക്കി നിർത്താൻ നമുക്ക് സാധിക്കില്ല. നമ്മൾ എന്തെങ്കിലും കാര്യം കാണണ്ടെന്ന് വിചാരിച്ചാലും നമ്മളത് കാണും, കേൾക്കണ്ടെന്ന് വിചാരിച്ചാലും നമ്മളത് കേൾക്കും. നമുക്ക് അതിനെ കൺട്രോൾ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ എന്ത് ചെയ്യണം? അതിനേക്കാളും കൂടുതൽ ശക്തിയുള്ള ഒരു സ്ഥലത്തേക്ക് ഉപയോഗിക്കുക. അതായത് ശത്രുക്കളെ ഒതുക്കുന്നത് എങ്ങനെയാണ്? കൂടുതൽ ശക്തി കൊണ്ടാണ്. അപ്പോൾ ഇന്ദ്രിയങ്ങളെ ഭഗവാന്റെ സേവനത്തിനായിട്ട് ഏർപ്പെടുത്തുക, അതാണ് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുക. അപ്പൊ ഭഗവത് സേവനത്തിൽ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് ഇത് ചെയ്യാൻ, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ടുള്ള ഒരു വഴിയായിട്ട് പറയുന്നത്. കൃഷ്ണാവബോധം കൊണ്ട് വേണം സ്ഥിതപ്രജ്ഞനാകാൻ. അത് നമുക്ക് സാധിക്കുന്നത് എങ്ങനെയാണ്? കൃഷ്ണാവബോധത്തിലൂടെ. അതാണ് നമുക്ക് സാധിക്കുക. വിശ്വാസിനായ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ മേൽനോട്ടത്തിൽ പരിശീലിക്കേണ്ടതാണ് ഈ കലയെന്നും അറിയുന്ന ഒരാൾ സാധകൻ അല്ലെങ്കിൽ മുക്തിക്ക് യോഗ്യനായവൻ എന്ന് വിളിക്കപ്പെടുന്നു. അപ്പൊ കൃഷ്ണാവബോധത്തോടെയാണ് നമ്മൾ എന്ത് ചെയ്യാൻ? സ്ഥിതപ്രജ്ഞനാകാൻ വേണ്ടിയിട്ട്. അപ്പൊ വിശ്വാസിനായ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ മേൽനോട്ടത്തിൽ പരിശീലിക്കേണ്ട ഒരു കലയാണ് നമ്മൾ പറഞ്ഞ എന്താണ് പറഞ്ഞത്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാന്ന് പറയുന്നത്. അത് അറിയുന്ന ഒരു വ്യക്തിക്ക് സാധകൻ അല്ലെങ്കിൽ മുക്തിക്ക് യോഗ്യനായവരെന്ന് വിളിക്കുക. അപ്പോൾ ഒരു ഗുരുവിന്റെ മേൽനോട്ടത്തിലൂടെ നമുക്ക് എന്ത് സാധിക്കും? കൃഷ്ണാവബോധത്തിലൂടെ നമുക്ക് നമ്മളെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചു കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചു കൊണ്ടുവന്നാൽ നമ്മൾ ആരായിട്ട് മാറും? ഒരു സ്ഥിതപ്രജ്ഞനായിട്ട് മാറാനായിട്ടും സാധിക്കും. അങ്ങനെയുള്ളവർക്ക് മുക്തിക്ക് യോഗ്യനായവനെന്നും വിളിക്കാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ
രാമ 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 വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്ത കോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ്. ശീല പ്രഭാതി കി ജയ്. ഗുരുദേവ് കി ജയ്. നിത്തായ ഗുരുപ്രമാനന്ദേ ഹരിഹരി പോൽ. ഹരേ കൃഷ്ണ. രണ്ടാമത്തെ അധ്യായം കുറച്ച് വലുതാണ്. ഹരേ കൃഷ്ണ. ഒന്നുകൂടി നമുക്കത് ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് പോകാം. അപ്പൊ രണ്ടാമത്തെ അധ്യായം നമ്മൾ പറഞ്ഞു, ഒന്നാമത്തെ അധ്യായത്തിന്റെ കണ്ടിന്യൂവേഷൻ ആയിട്ട് അല്ലെ. എന്താണ് രണ്ടാമത്തെ അധ്യായത്തിന്റെ പേര്? ഗീതാവിഷയ സംഗ്രഹം. അതാണ് രണ്ടാമത്തെ അധ്യായത്തിന്റെ പേര്. ഒന്നാമത്തെ അധ്യായത്തില് അർജുനൻ വിഷാദത്തില് വില്ലും ശരങ്ങൾ, അർജുനന്റെ വില്ല് ഏതായിരുന്നു? പേരോർമ്മയുണ്ടോ? ഗാണ്ഡീവം അല്ലെ. ഗാണ്ഡീവം താഴെ വെച്ച് യുദ്ധം ചെയ്യാൻ താല്പര്യമില്ലാതെ രഥത്തിൽ ഇരിക്കുന്നതായിട്ടാണ് നമ്മൾ കണ്ടത്. ധർമ്മം പോലും, തന്റെ ധർമ്മമാണ് എന്ത്? യുദ്ധം ചെയ്യുക എന്നുള്ളത്. അതുപോലും മറന്ന് അദ്ദേഹം താല്പര്യമില്ലാതെ ഇരിക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ അർജുനനെ ഭഗവാൻ അത് കണ്ടപ്പോ വഴക്ക് പറയാണ്. അപ്പൊ അർജുനൻ ഭഗവാനോട് പറയാണ്, എനിക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കുന്നില്ല, അതുകൊണ്ട് എന്നെ അങ്ങയുടെ ശിഷ്യനായിട്ട് സ്വീകരിച്ച് എനിക്ക് വേണ്ട ഉപദേശങ്ങൾ നൽകണം എന്നാണ് ആര് പറയുന്നത്? അർജുനൻ ഭഗവാനോട് ഇവിടെ പറയുന്നത്. അങ്ങനെ ഭഗവത്ഗീത തുടങ്ങാണ് അവിടെ നിന്നാണ് ഭഗവത്ഗീത ഉപദേശങ്ങൾ തുടങ്ങുന്നത്. കാരണം അർജുനന്റെ ആരായിട്ട് മാറി? ഭഗവാൻ ഗുരുവായിട്ട് മാറി. അപ്പൊ ഒരു ഗുരുവായി നിന്നുകൊണ്ട് അർജുനന് വേണ്ട ഉപദേശങ്ങൾ ആര് കൊടുക്കാണ്? ആ ഭഗവാൻ കൊടുക്കണം. അപ്പൊ ആദ്യം തന്നെ എന്താ പറഞ്ഞത്? നമ്മൾ ആരാണെന്നാണ് ആദ്യം പറഞ്ഞു കൊടുക്കുന്നത് അല്ലെ. ആദ്യം പറഞ്ഞു, നീ ശരീരമല്ല ആത്മാവാണെന്ന് പറഞ്ഞു കൊടുത്തു. ആത്മാവാണെന്ന് പറഞ്ഞു. പിന്നെ ആത്മാവിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തു. ആത്മാവ് എന്ന് പറഞ്ഞത് ശാശ്വതമായിട്ടുള്ളതാണ്. അത് എന്താണ് പറഞ്ഞ? ശരീരം, ബാല്യം, യൗവനം, കൗമാരം, വാർദ്ധക്യം, ഈ പറഞ്ഞ സ്റ്റേജസിലൂടെ കടന്നു പോയിക്കൊണ്ടേയിരിക്കും. അത് പോകുന്നത് എന്തുകൊണ്ടാണ്? ഈ ആത്മാവ് ആ ശരീരത്തിൽ ഇരിക്കുന്നത് കൊണ്ടാണ്. ആത്മാവിന് മാറ്റം സംഭവിക്കുന്നില്ല, ശരീരത്തിനാണ് ഈ മാറ്റങ്ങൾ സംഭവിക്കുന്നുള്ളത് പറഞ്ഞു കൊടുക്കുന്നു. പിന്നെ മരണം എന്ന് പറഞ്ഞത് എന്തിന്റെ മാറ്റാണ്? ശരിക്കും ആ ശരീരത്തിന്റെ മാറ്റമാണ് മരണം. അത് ആത്മാവ് ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് മാറുന്ന ആ മാറ്റത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? മരണം എന്ന് വിളിക്കുന്നത് എന്ന് പറഞ്ഞു. ആത്മാവിന് ജനനമില്ല, മരണമില്ല, ഒന്നുമില്ല. പഴയൊരു വസ്ത്രം മാറ്റി പുതിയ ഒരു വസ്ത്രം എടുത്ത് ധരിക്കുന്നത് പോലെയാണ് എന്ത്? ആത്മാവ് പുതിയ ശരീരം സ്വീകരിക്കുന്നത്. അതായത് ഭാഗവതത്തിൽ പറയുന്നുണ്ട് കറക്റ്റ് ആയിട്ട്. നമ്മളിപ്പോ രാത്രി പുട്ടും കടല രാവിലെ പുട്ടും കടല ഉണ്ടാക്കാനായിട്ട് രാത്രി കടല വെള്ളത്തിലിട്ടിട്ട് രാവിലെ എഴുന്നേറ്റ് നമ്മൾ കടല ഉണ്ടാക്കാൻ വെക്കുന്ന പോലെ, ഞാനൊരു മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് എക്സാമ്പിൾ പറയുന്നതാണ്. അപ്പൊ ആത്മാവ് എന്താണ്? ആത്മാവ് ആ ശരീരം വിട്ട് അടുത്ത ശരീരത്തിലേക്ക് പ്രവേശിക്കുമ്പോ ഇന്ന് ഈ ഒരു ശരീരത്തിൽ ഇരുന്നു, നാളെ എഴുന്നേറ്റിട്ട് എവിടെയാണോ നമ്മൾ ബാക്കി വെച്ചത് അവിടെ നിന്നാണ് ആത്മാവ് തുടങ്ങുന്നത്. ഇന്നലെ കടല വെള്ളത്തിലിട്ടു, ഇന്ന് രാവിലെ എഴുന്നേറ്റ് വേറൊരു ശരീരത്തിലേക്ക് കയറിയിട്ട് ആത്മാവ് എന്ത് ചെയ്തു? ആ കടല കറി വെക്കാനായിട്ട് കുക്കറിലിട്ടു. അത്രയാണ് ആത്മാവിനെ സംബന്ധിച്ച് ചെയ്യുന്നത്. ആ ശരീരം മാറുന്നു എന്ന് മാത്രമല്ലോ. ആത്മാവ് ഇന്നലെ ചെയ്തോടത്തുനിന്നാണ് ആത്മാവ് പിന്നെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നത്. അത്രേ ഉള്ളൂ ആത്മാവിനെ സംബന്ധിച്ച്. നമ്മൾ പഠിക്കുന്നുണ്ട്, പോകെ വരുന്നുണ്ട് മുന്നിലേക്ക് കുറച്ചും കൂടി. അതിൽ ഞാൻ പറയാണ്, അത്ര സിമ്പിൾ ആയിട്ടാണ് പറയുന്നത്. ആ ശരീരം മാറുന്നതിനാണ് എന്ത് പറയുന്നത്? നമ്മൾ മരണം എന്ന് വിളിക്കുന്നത്. അപ്പൊ ആത്മാവിന് എന്തില്ല? ജനന മരണങ്ങളില്ല. പഴയൊരു വസ്ത്രം മാറ്റി പുതിയ വസ്ത്രം ധരിക്കുന്നത് പോലെയാണ് എന്ത്? ആത്മാവ് പുതിയൊരു ശരീരം സ്വീകരിക്കുന്നത്. ആയുധങ്ങൾ കൊണ്ട് മുറിക്കാനോ, അഗ്നിയെ കൊണ്ട് ദഹിപ്പിക്കാനോ, വെള്ളത്തിനെ കൊണ്ട് നനയ്ക്കാനോ, കാറ്റിനെ കൊണ്ട് ശോഷിപ്പിക്കാനോ ഒന്നും എന്ത് സാധിക്കില്ല? ആത്മാവിനെ നമുക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. പിന്നെ അർജുനനോട് പറഞ്ഞു, സുഖദുഃഖങ്ങൾ എന്ത് ചെയ്യണം? സഹിക്കാൻ പഠിക്കണം എന്ന് ഭഗവാൻ പറഞ്ഞു തന്നു അല്ലെ. കാരണം അത് എങ്ങനെയാണെന്ന് പറഞ്ഞു? സുഖവും ദുഃഖവും, വേനൽക്കാലവും മഴക്കാലവും അല്ലെ, അതല്ല ശീതോഷ്ണങ്ങൾ, ശീതവും ഉഷ്ണവും വരുന്ന പോലെ, ശീതോഷ്ണങ്ങൾ വരുന്ന പോലെ അതിങ്ങനെ മാറിക്കൊണ്ടേ ഇരിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ അതിനെ സഹിക്കാൻ പഠിക്കണം. നമ്മുടെ ഇന്ദ്രിയ അനുഭൂതിയാണ് എന്ത്? സുഖമാണോ ദുഃഖമാണോ എന്ന് തീരുമാനിക്കുന്നത് നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ അനുഭൂതിക്ക് അനുസരിച്ചാണ്. അതുകൊണ്ട് നമ്മൾ അതിനെ സഹിക്കണം എന്നാണ് ആര് പറഞ്ഞത്? ഭഗവാൻ പറഞ്ഞത്. പിന്നെ പറഞ്ഞു, നീ എന്ത് ചെയ്യണം? നിന്റെ സ്വന്തം കർത്തവ്യം നീ നിർവഹിക്കണം. നീ ഒരു ക്ഷത്രിയനാണ്, ക്ഷത്രിയന്റെ ധർമ്മമാണ് എന്ത്? യുദ്ധം ചെയ്യുക എന്നുള്ളത്. അതുകൊണ്ട് നീ അത് നിർവഹിക്കണം. ജനിച്ചു കഴിഞ്ഞാൽ മരിക്കുക എന്നുള്ളതും മരിച്ചു കഴിഞ്ഞാൽ ജനിക്കുക എന്നുള്ളതും പ്രകൃതി നിയമമാണ്. അത് നമുക്കൊന്നും മാറ്റാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് നീ എന്ത് ചെയ്യാ? നിന്റെ അനിവാര്യമായിട്ടുള്ള ധർമ്മം ഉപേക്ഷിക്കാതെ, നീ ഫലത്തെ കുറിച്ച് ചിന്തിക്കാതെ നീ എന്ത് ചെയ്യാ? നിന്റെ കടമ നീ നിർവഹിക്കുക എന്നുള്ളതാണ് ആര് പറഞ്ഞു കൊടുക്കുന്നത് അവിടെ? ഭഗവാൻ പറയണത്. കാരണം അതിന്റെ ജയമാണോ പരാജയമാണോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയാണെങ്കിൽ നിനക്ക് എന്തും ഉണ്ടാവില്ല, പാപം ഏൽക്കേണ്ടതായിട്ടും വരുന്നില്ല എന്നുള്ളത് ഭഗവാൻ പറഞ്ഞു. പിന്നെ കർമ്മയോഗത്തെ കുറിച്ച് പറഞ്ഞു തന്നു. ഭഗവാനെ പ്രസാദിപ്പിക്കാനായിട്ട് ചെയ്യുക, അതാണ് എന്ത്? കർമ്മയോഗം എന്ന് പറഞ്ഞത്. അപ്പൊ ഒരു ചെറിയൊരു ശ്രമം ചെയ്താൽ പോലും അവിടെ എന്താണ്? മഹാഭയങ്ങളിൽ നിന്ന് പോലും നിന്നെ രക്ഷിക്കുമെന്ന് പറഞ്ഞു. അതായത് ഭഗവാന് വേണ്ടി ചെയ്യുന്നത് ചെറിയൊരു പ്രവൃത്തി ചെയ്താൽ പോലും നമുക്ക് മഹാഭയങ്ങളിൽ നിന്ന് രക്ഷപ്പെടും.
നമ്മൾ എന്ത് ചെയ്യാം, ഏകാഗ്രമായ ലക്ഷ്യബോധത്തിലേക്ക് നമുക്ക് എത്താനായിട്ട് സാധിക്കുന്നു പറഞ്ഞു. പിന്നെ അല്ലെങ്കിൽ നമുക്ക് എന്താ സംഭവിക്കുന്നത്, ആ പതനത്തെ കുറിച്ച് നമുക്ക് കാണിച്ചു തന്നു. ഭഗവാന്റെ അല്ല, നമ്മളെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നതെങ്കിൽ ആ ഇന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് അതിൽ ആസക്തി ഉണ്ടാകും. ആസക്തിയിൽ നിന്ന് നമുക്ക് കാമം വരും, കാമത്തിൽ നിന്ന് ക്രോധം വരും, ക്രോധത്തിൽ നിന്ന് സമ്മോഹം, സമ്മോഹത്തിൽ നിന്ന് സ്മൃതിഭ്രംശം, ഓർമ്മക്കുറവ്, ഓർമ്മക്കുറവിൽ നിന്ന് ബുദ്ധിനാശം, പിന്നെന്ത് സംഭവിക്കും, സർവനാശം സംഭവിക്കും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, മനസ്സിനെയും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. ആ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന വ്യക്തിയെ നമ്മളൊരു പേര് പഠിച്ചു, എന്താണ്, സ്ഥിതപ്രജ്ഞൻ. അത് എങ്ങനെ നമുക്ക് സാധിക്കുന്നത്, ഇന്ദ്രിയങ്ങളെ മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കുന്നത്, നമ്മൾ കൃഷ്ണാവബോധത്തില് ഉപയോഗിക്കാൻ, അതായത് ഭഗവാന്റെ സേവനത്തിലേക്ക് നമ്മള് ഇന്ദ്രിയങ്ങളെ തിരിച്ചുവിടാം. അങ്ങനെ ഇപ്പൊ നമ്മള് എന്താണ് ചെയ്യേണ്ടത്, ഇപ്പൊ നമ്മൾ ഏത് സമയത്തും എന്താണ് പറയുക, ഇപ്പൊ സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണെന്ന് പകരം നമ്മൾ എന്ത് ചെയ്യുന്നു, നമുക്ക് അതാണ് ഇഷ്ടം. അപ്പൊ അതിന് പകരം നമ്മൾ എന്ത് ചെയ്യുക, പതുക്കെ ഭഗവാന്റെ കീർത്തനങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുക. അപ്പൊ നമുക്കത് അതിനോട് താല്പര്യം വരുമ്പോ പതുക്കെ നമ്മളെ മറ്റേത് കുറഞ്ഞു വരും. സിനിമ ഞാൻ എക്സാമ്പിൾ പറഞ്ഞതാണ്. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ഭഗവാനെ കുറിച്ച് അറിയുന്ന ക്ലാസ്സുകൾ കേൾക്കും. അപ്പൊ നമ്മൾ പതുക്കെ പതുക്കെ എന്താണ്, ഇതിലേക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങൾ പതുക്കെ ഇതിലേക്ക് മാറി തുടങ്ങും. അങ്ങനെ അങ്ങനെ നമുക്ക് എന്ത് സാധിക്കുക, നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് സാധിക്കുക. അപ്പൊ കൃഷ്ണാവബോധത്തിൽ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് എന്ത് വരുന്നത്, നമുക്ക് യഥാർത്ഥ സന്തോഷം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് എന്നുള്ളത് കൂടിയിട്ട് അത് പറഞ്ഞത്. അപ്പൊ അതിന് നമുക്കൊരു ഗുരുവിന്റെ സഹായവും നമുക്ക് ഉണ്ടാകാം. അപ്പൊ അത്രയാണ് ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞത്. അപ്പൊ ഒന്ന് സ്ഥിതപ്രജ്ഞനാകാന്ന് പറഞ്ഞു. അപ്പൊ സ്ഥിരബുദ്ധിയോട് കൂടി നമ്മള് ഭഗവാന്റെ സേവനത്തിൽ മുഴുകാൻ നമുക്ക് സാധിക്കും. അപ്പൊ ഇവിടെ നമുക്ക് പറഞ്ഞത്, നമ്മൾ ശരീരമല്ല ആത്മാവാണെന്ന് പറഞ്ഞു. സുഖദുഃഖങ്ങൾ താൽക്കാലികമായിട്ടുള്ളതാണ്, അതുകൊണ്ട് അതിനെ സഹിക്കാൻ പഠിക്കാൻ പറഞ്ഞു. ഫലത്തിൽ ആസക്തി ഇല്ലാതെ കർമ്മം ചെയ്യണം എന്നുള്ളതും പറഞ്ഞു. ഇന്ദ്രിയങ്ങളെ ഭഗവാന്റെ സേവനത്തിൽ ഉപയോഗിച്ചുകൊണ്ട് സ്ഥിതപ്രജ്ഞനാകാൻ ശ്രമിക്കണം എന്നും പറഞ്ഞു. അപ്പൊ അങ്ങനെ ജീവിക്കുന്നവർക്ക് യഥാർത്ഥ സമാധാനം, സന്തോഷം അനുഭവിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതും കൂടി പറഞ്ഞു. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, കൃഷ്ണ കൃഷ്ണ, ഹരേ